ദശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗർ ഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ നിത ഗൗരാനിതായ ജയ ഗൗരാനിതായ ജയ ഗൗരാനിതായ ജയ ഗൗരാനിതായ നിതായ ഗൗര ഹരി ബോൾ ഹരി ബോൾ ഹരി ബോൾ നിതായ ഗൗര ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ ഗദാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. നമ്മൾ പഠിക്കാൻ പോകുന്ന അധ്യായം ശ്രദ്ധാവിഭാഗങ്ങൾ, ദേവാസുര ഭാവങ്ങൾ. ദേവ 16 ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ 16 വച്ചിരിക്കുന്നത് മാതാജി. കൃഷ്ണ. ശ്രദ്ധാവിഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന അധ്യായം 17 ദേവാസുര ഭാവം. ഹരേ കൃഷ്ണ. അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അല്ലെ. 17 ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറഞ്ഞ എന്താണ്? ശ്രദ്ധ എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ശ്രദ്ധ എന്നാൽ എന്താ അർത്ഥാക്കണേ? ശ്രദ്ധ എന്ന് വെച്ചാൽ വിശ്വാസമാണ്. അപ്പൊ ഓരോരുത്തരുടെ വിശ്വാസത്തിനനുസരിച്ച് ഓരോ വിഭാഗങ്ങളായിരിക്കും. അപ്പൊ ഓരോരുത്തരുടെ വിശ്വാസത്തിനനുസരിച്ച് ഓരോ വിഭാഗങ്ങളായിട്ടുണ്ടാവും. അതായത് ഇതൊക്കെ എന്തിന്റെ ബേസിലാണ് വരുന്നത്? ത്രിഗുണങ്ങളുടെ ബേസിലാണ് വരുന്നത്. ത്രിഗുണങ്ങളുടെ അനുസരിച്ച് ഓരോരുത്തരും എന്താണ്? ഓരോ സ്വഭാവങ്ങൾ ഉണ്ടാവും. അവർക്ക് അതിനനുസരിച്ച് ഓരോ വിശ്വാസങ്ങൾ ഉണ്ടാവും. അതാണ് ഈ ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ 3 ഗുണങ്ങളിലും ഓരോ ഗുണങ്ങളും ഓരോരുത്തരിൽ ഉണ്ടാകും. ആ ഓരോ ഗുണങ്ങൾ അനുസരിച്ച് എന്താണ്? അവർക്ക് ഓരോ വിശ്വാസങ്ങൾ ഉണ്ടായിരിക്കും. ആ വിശ്വാസത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ വിശ്വാസത്തിനനുസരിച്ച് ഓരോരുത്തരുടെ സ്വഭാവം ആ രീതിയിൽ ആയിരിക്കും. നമുക്കത് നോക്കാം. ശ്രദ്ധാവിഭാഗങ്ങളോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച
യേ ശാസ്ത്രാവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാനിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സപ്തമാഹോരജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ അർജുനൻ എന്താ ഇവിടെ ചോദിക്കുന്നത്? അർജുനൻ ആ ഭഗവാന്റെ അടുത്ത് ചോദിക്കാണ്, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പം ശാസ്ത്രവിധി ഒന്നും അനുസരിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് ആരാധന ചെയ്യുന്നവര്, ഇപ്പൊ ദേവാരാധനയും ചെയ്യുന്നില്ല, ഭഗവാൻ ആരാധനയും ചെയ്യുന്നില്ല, പിന്നെ അവരുടെ ഇഷ്ടത്തിന് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മനുഷ്യന്മാരെ ആരാധിക്കുന്നവരായിരിക്കും, അങ്ങനെ പല രീതിയിലും ആരാധിക്കുന്നവരൊക്കെ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവരുടെ സ്ഥിതി എന്താണെന്നാണ് ആര് ചോദിക്കുന്നത്? ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ 3 ഗുണത്തിൽ ഏത് ഗുണമാണ് അവരിൽ കാണുന്നതെന്നാണ് അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു ഇതിൽ നമ്മൾ വിശ്വസിക്കണം. ആരാധന നമുക്ക് ദേവന്മാരുടെ ആരാധന, ഭഗവാന്റെ ആരാധന, ഭഗവാന്റെ ആരാധനയാണ് ചെയ്യേണ്ടത്, മറ്റതൊന്നും വിധിപ്രകാരം അല്ലാന്ന് ഭഗവാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ പരിപൂർണത നേടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഏത് ഗുണത്തിൽ നിന്നാലും നമ്മൾ പതുക്കെ പതുക്കെ പരമോന്നതിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്തിലേക്ക് എത്തണം? സത്വഗുണത്തിലോട്ട് ഉയരണം, ഭഗവാനെ ആരാധിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഭഗവാനിൽ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് ആരാധിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുന്നത്, ഇതൊന്നും അനുസരിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഈ 3 ഗുണങ്ങളിലെ ഏതാണ് അവരിൽ കാണുന്നതെന്ന് ഭഗവാനോട് അർജുനൻ ചോദിക്കാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോയോ യശ്രദ്ധ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ഏത് ഗുണമാണ് അവരിൽ സ്ഥിതി ചെയ്യുന്നത്, അതനുസരിച്ച് ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെയായും വളർത്തിയെടുക്കുന്നത്. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞത്? ജീവാത്മാവിന്റെ പൂർവമായിട്ടുള്ള മുൻകാലങ്ങളില് ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച്, അതായത് നമുക്ക് കർമ്മത്തിനനുസരിച്ചാണല്ലോ നമുക്ക് കിട്ടുന്നത്, ആ ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികവുമാകാം, പിന്നെ എന്താണ് രാജസികവുമാകാം, താമസികവുമാകാം. ഇത് ഏതാണെന്ന് നമുക്കറിയില്ല. അപ്പൊ അതെങ്ങനെയാണ് വരുന്നത്? കഴിഞ്ഞ ജന്മത്തിന്റെ നമ്മൾ ചെയ്ത പ്രവർത്തികൾക്കനുസരിച്ചായിരിക്കും നമുക്ക് ജന്മം കിട്ടുന്നത്. അതിനനുസരിച്ച് നമ്മൾ എന്താണ് ജന്മം കിട്ടുന്നതിന് ശേഷം ഈ ത്രിഗുണങ്ങളിൽ ഏതാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത്, ഏതിലാണോ നമ്മൾ അപ്പൊ വിശ്വാസം വരുന്നത്, അതനുസരിച്ച് ചിലപ്പോൾ സാത്വികമാകാം, രാജസികമാകാം, താമസികമാകാം. അതനുസരിച്ചായിരിക്കും എന്ത് വരുന്നത്? നമ്മുടെ പ്രവർത്തികൾ വരുന്നത്. അപ്പൊ ഓരോ ഗുണങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിശ്വാസം വരുന്ന പറയാണ് ഭഗവാൻ. അപ്പൊ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് ഏത് ഗുണങ്ങളാണോ സ്ഥിതി ചെയ്യുന്നത് അതനുസരിച്ചുള്ള വിശ്വാസമായിരിക്കും ഓരോരുത്തരും വളർത്തിയെടുക്കുന്നുണ്ടാവുക. അതായത് സത്വഗുണത്തിലാണെങ്കിൽ എന്താണ്? ദേവാരാധന ചെയ്യുന്നവരായിരിക്കും. രജോ ഗുണത്തിലാണെങ്കിലോ രജോ ഗുണത്തിലാണെങ്കിൽ ഭൂതപ്രേത വിശ്വാസികളാണല്ലോ. രജോ ഗുണത്തിൽ ഏതാണ് ആരാധന വരുന്നത്? രജോ ഗുണത്തില് ഭഗവാൻ നോക്ക് വരുന്നുണ്ട്. പിന്നെ ഭൂതപ്രേത വിശ്വാസികൾ ഏതാണ്? തമോ ഗുണത്തിൽ ആരാധിക്കുന്നവരാണ്. നമുക്ക് നോക്കാം, ഓരോരുത്തരുടെ അനുസരിച്ച് നോക്കാം. യജന്തേ സ്വാത്വികാ ദേവാൻ യക്ഷ രക്ഷാംസി രാജസഃ പ്രേതാൻ ഭൂതഗണാംശ്ചന്യേ യജന്തേ താമസാ ജനഃ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ സാത്വികരായൊരു ദേവന്മാരെ ആരാധിക്കും, രാജസ സ്വഭാവികൾ അസുരന്മാരെയാണ് ആരാധിക്കുന്നത്, തമോ ഗുണപ്രധാനികളാണെങ്കിലോ ഭൂതപ്രേതാദികളെയും ആരാധിക്കുന്നു. അപ്പൊ ഓരോ സ്വഭാവത്തിനനുസരിച്ചല്ല നമ്മൾ പറഞ്ഞു, ഓരോ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളെ സ്വഭാവം രൂപപ്പെടും. അതിൽ ഏത് ഗുണമാണോ നമ്മൾ കൂടുതൽ നിൽക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മൾ ആരാധന നടക്കുന്നത്. അപ്പൊ എങ്ങനെയാ വരുന്നത്? സാത്വികരായിട്ടുള്ളവർ ദേവന്മാരെ ആരാധിക്കുന്നു, രാജസ സ്വഭാവികൾ അസുരന്മാരെയും, തമോ ഗുണപ്രധാനികളാണെങ്കിലോ അവര് ഭൂതപ്രേതാദികളെയുമാണ് ആരാധിക്കുന്നത്. അപ്പൊ 3 കൂട്ടര് 3 പേരെ പറഞ്ഞില്ല. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ഇവിടെ സാത്വികരായിട്ടുള്ളവര് ദേവന്മാരെ ആരാധിക്കുന്നു, പിന്നെ
രാജസ സ്വഭാവികൾ ആരെ ആരാധിക്കും? അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണ പ്രധാനികളാണെങ്കിൽ ഭൂതപ്രതാദികളെ ആരാധിക്കും. അപ്പൊ സാത്വികര് ദേവന്മാരെന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, നമ്മളെ ഇപ്പൊ ഭഗവാൻ അല്ലാത്ത പിന്നെ കുറെ ദേവന്മാരുണ്ടല്ലോ. ഇപ്പൊ ശിവനുണ്ട്, ബ്രഹ്മാവുണ്ട്, ഇന്ദ്രൻ, ചന്ദ്ര, സൂര്യ, അങ്ങനെ കുറെ ദേവന്മാരുണ്ട്. അവരെ ആരാധിക്കും. അത് എന്തിനു വേണ്ടി ആരാധിക്കുന്നത്? ഓരോ പ്രത്യേക സിദ്ധിക്ക്, ഓരോ പ്രത്യേക കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടായിരിക്കും ആരാധിക്കുന്നത്. രാജസ്വഭാവികളാണെങ്കിലോ അസുരന്മാരെയാണ് ആരാധിക്കുന്നത്. അവരും ഇതേപോലെ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആരാധിക്കുന്നത്, ഇവരും ആരാധിക്കുന്നത്. തമോ ഗുണ പ്രധാനികൾ എന്താണ്? അവര് മനുഷ്യനെ ഈശ്വരൻ എന്ന് കരുതി പോരുന്നവരായിരിക്കും. ഈശ്വരൻ എന്ന് കരുതി അവരെ സേവിക്കാനായിട്ട് അങ്ങനെ ചെയ്യുന്നവരാണ് ആര്? തമോ ഗുണത്തിലുള്ളത്. പിന്നെ ഭൂതപ്രേതാദികളൊക്കെ ആരാധിക്കുന്നതും തമോ ഗുണത്തിലുള്ളവരാണ്. പ്രേതോപാസന ചെയ്യുന്നതൊക്കെ തമോ ഗുണത്തിലുള്ളവര് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ വിശുദ്ധ സത്വത്തിലുള്ളവരാണ് ആരാധിക്കുന്നത്. അപ്പൊ ഇതിൽ ഭഗവാൻ വരുന്നില്ല അല്ലെ? സാത്വികര് ദേവന്മാരെ, രാജസികള് അസുരന്മാരെ, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രതാദികൾ. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവരാരാണ്? വിശുദ്ധ സത്വത്തിലുള്ളവര്. ഈ സത്വഗുണത്തിന്റെ മുകളിൽ ഈ 3 ഗുണങ്ങൾക്കും അതീതനായവര് വിശുദ്ധ സത്വത്തിലുള്ളവരാണ് ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നത്. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ അസുരന്മാരാണ്. ഇനി അസുരന്മാരെ എങ്ങനെയുള്ളവരാന്ന് പറയുന്നത്? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിൽ കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ ആരാണ്? അസുരന്മാരാണെന്ന് പറഞ്ഞു. അപ്പൊ അസുരന്മാരെന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളവരാണ്? എടുത്തു പറയാണ്, ആസുരിക സ്വഭാവത്തിലുള്ളവര് സ്വന്തം ശരീരത്തിന് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിൽ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്നവരാരാണ്? അവരെല്ലാം അസുരന്മാരാണെന്ന് പറയാം. അപ്പൊ ഈ അസുരന്മാരെന്ന് പറയുന്നത് ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിൽ സ്വന്തം ശരീരത്തിന് ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിൽ ഒക്കെ തപസ്സുകൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവരാരാണ്? അവര് അസുരന്മാരാണ്. കാരണം നമുക്ക് ശാസ്ത്രങ്ങളിൽ പറയുന്ന രീതിയിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതല്ലാതെ നമ്മളെ ശരീരത്തിന് ഉപദ്രവിച്ചുകൊണ്ട് ഇപ്പൊ നോക്കി തല മണ്ണിൽ കുഴിച്ചിടുക, ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ശാസ്ത്രവിരുദ്ധം. നമ്മൾ ശരീരത്തിന് ഉപദ്രവിക്കുക എന്നുള്ള സംഭവം നമ്മൾ പറയുന്നില്ല ഒരിക്കലും ശാസ്ത്രത്തിലൊന്നും. ശരീരത്തിന് ഉപദ്രവം ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ ഉപവാസങ്ങൾ എടുക്കണമെങ്കിൽ അടക്കം നമ്മൾ വ്രതങ്ങൾ എടുക്കുമ്പോഴും എന്താ പറയുക, നിർജ്ജലൊക്കെ എടുക്കുമ്പോൾ എന്താ പറയണത്? ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ ചെയ്യരുത് എന്നാ പറയണത്. നമ്മളെ നമുക്ക് ബുദ്ധിമുട്ട് അസുഖങ്ങളൊക്കെ ഉള്ളവരുടെ അടുത്ത് പറയും തന്നെ നമ്മള് അത് ചെയ്യേണ്ട ആവശ്യമില്ല, പകരം നാമം ജപിച്ചാൽ മതി കൂടുതൽ. അല്ലാതെ ഇപ്പൊ വ്രതങ്ങൾ എടുക്കണം നമ്മൾ നിർബന്ധം പറയില്ല. കാരണം എന്താണ്? നമ്മുടെ ശരീരത്തിനെയും കൂടി നോക്കിക്കൊണ്ടായിരിക്കണം. നമുക്ക് ശരീരം ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ശരീരം കൂടി നോക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടതെന്നാണ് പറയാം. അപ്പൊ ഇവിടെ ശരീരത്തിനെ ദ്രോഹിക്കുന്ന രീതിയിൽ പരമാത്മാവിനെ തന്നെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രവിത്തിൽ പറയാത്ത രീതിയിൽ ഉപവാസങ്ങൾ അല്ലെങ്കിൽ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്നവരാരാണ്? അവര് അസുരന്മാരാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ ഓരോ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ഇങ്ങനെ ഉപവാസങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ ചെയ്യുന്നവര് എന്താണ്? അസുരന്മാരാണ്. ഇപ്പൊ ചിലപ്പോ അത് മരണത്തിലേക്ക് തന്നെ കലാശിക്കാനായിട്ട് സാധ്യതയുണ്ട് അല്ലെ? മരണം വരെ സംഭവിക്കും. അങ്ങനത്തതും ആര് സപ്പോർട്ട് ചെയ്യണില്ല, ആരതിനൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല, ഭഗവാൻ അതിനൊന്നും അനുകൂലിക്കുന്നില്ല. ഇത്തരം പ്രവർത്തികള് അസുരന്മാരാണ് ചെയ്യുന്നത്. ഇതിനെ ഭഗവാൻ അനുകൂലിക്കുന്നില്ല, നേരെ മറിച്ച് ഭഗവാനെ നിന്ദിക്കലാണ് ഇതൊക്കെ ചെയ്യുന്നത് പറയാം. അപ്പൊ ഇതൊക്കെ ഭഗവാനെ നിന്ദിക്കുന്ന പ്രവർത്തികളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കഠിന തപസ് എന്ന് ചിന്തിക്കും, പക്ഷെ അത് എന്താണ്? ഭഗവാനെ നിന്ദിക്കലാണ് അതൊക്കെ. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദാമിമം ശൃണു. ഇനി മനുഷ്യർക്ക് ഭക്ഷണത്തിൽ പോലും ഈ 3 ഗുണങ്ങൾ അനുസരിച്ച് ഭക്ഷണങ്ങൾ അടക്കം അവരെ സ്വാധീനിക്കുന്ന പറയണം. അപ്പൊ അത് നമുക്ക് നോക്കാം. ഇനി മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് മനുഷ്യരില് ഭക്ഷണത്തിൽ പോലും വ്യത്യാസം ഉണ്ടാവും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെ. അപ്പൊ ഭക്ഷണത്തിന്റെ കാര്യത്തിലും യജ്ഞങ്ങളുടെ കാര്യത്തിലും ദാനത്തിന്റെ കാര്യത്തിലും തപസ്സിന്റെ കാര്യത്തിലും ഈ 4 കാര്യങ്ങളും ഇനി ഓരോരുത്തരുടെയും എടുത്തെടുത്ത് പറയാണ്. ഭക്ഷണത്തിന് ഈ 3 ഗുണത്തിലുള്ളവർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, കഴിക്കുന്നത്, യജ്ഞങ്ങൾ എങ്ങനെയാണ് വരുന്നത്, തപസ് എങ്ങനെയാണ്, ദാനം എങ്ങനെയാണ്, ഇങ്ങനെ ഓരോരുത്തരുടെയും സ്വഭാവത്തിൽ വരുന്ന
കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അപ്പൊ ഈ ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിൽ അനുസരിച്ച് എന്താണ് ഭക്ഷണത്തിന്റെ കാര്യത്തിലായിട്ടെ യജ്ഞം, ദാനം, തപസ് ഇതിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇതൊന്നും എല്ലാവരിലും ഒരേ തരത്തിലായിരിക്കില്ല. സത്വഗുണത്തിലുള്ളവര് അത് മുന്നിൽ നിൽക്കേണ്ട രീതിയിലായിരിക്കും അവരുടെ പ്രവർത്തികൾ വരുന്നത്. രജഗുണാണെങ്കിൽ അതിനനുസരിച്ചായിരിക്കും വരുന്നത്, തമോ ഗുണാണെങ്കിൽ അതനുസരിച്ചായിരിക്കും വരുന്നത്. അങ്ങനെ ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓരോരുത്തരിലേക്കും വരുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഏതാ പറയുന്നത്? സത്വഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. ആയു സത്വബലാരോഗ്യ സുഖ പ്രീതി വർധന രസ്യ സ്നിഗ്ധ സ്ഥിര ഹൃദ്യ ആഹാര സാത്വിക പ്രിയ. ഫസ്റ്റ് എന്താണ്? സാത്വികരായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത്. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്വം പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നതും രസവത്വം രസമുള്ളതും പ്രീതികരവും സ്നിഗ്ധവും പിന്നെന്താണ്? ആസ്വാദികരവും ആസ്വാദികരവുമായ ആഹാരമായിരിക്കും സ്വാത്വികർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സ്വാത്വികർക്ക് ഇഷ്ടപ്പെടുന്ന ആഹാരം എങ്ങനെയാണെന്ന് പറയണല്ലോ ഇവിടെ. വളരെ സ്നിഗ്ധമായിട്ടുള്ള, സ്നിഗ്ധം എന്ന് വെച്ചാൽ കൃതാതി സ്നേഹയുക്തങ്ങൾ, ആവശ്യത്തിന് കൊഴുപ്പുള്ള, ആവശ്യത്തിന് മാത്രം അതിൽ കൊഴുപ്പുകളും കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നതാണ് സ്നിഗ്ധം എന്ന് പറഞ്ഞത് അർത്ഥാക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ആഹാരം. അപ്പൊ നമുക്ക് ദീർഘായുസ് നൽകുന്നതും ശരീരത്തിന് എന്താ പറയാ ഓജസ് തരുന്നതും തേജസ് നൽകുന്നതും ശുദ്ധീകരിക്കുന്നതും ആരോഗ്യം നൽകുന്നതും സന്തുഷ്ടിയും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ആഹാരമാണ് ആർക്ക് ഇഷ്ടപ്പെടുന്നത്? സ്വാത്വികർക്ക് ഇഷ്ടപ്പെടുന്ന ആഹാരങ്ങൾ. അപ്പൊ സ്വാത്വികർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എന്താന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പൊ അതായത് ഇതിലിപ്പോ നമുക്ക് ഒന്നും കൂടി പറയുന്നുണ്ട്. സ്വാത്വികര് സ്വാഭാവികമായിട്ട് എന്താണ് ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഭഗവാന് ഓഫർ ചെയ്തിട്ട് കഴിക്കുന്നതായിരിക്കും. ഇത് ഇസ്കോണില് സാധാരണ ഇസ്കോൺ ക്ഷേത്രങ്ങളിലും ഇസ്കോൺ ഡിവോട്ടീസുകളൊക്കെ എന്താണ് ഭഗവാൻ ഓഫർ ചെയ്യുന്ന ഒരു രീതിയാണ്. ഭക്ഷണം എന്തായാലും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ഫസ്റ്റ് തന്നെ ഇപ്പൊ ഫ്രൂട്ട്സ് ആണെങ്കിൽ കഴുകി വൃത്തിയാക്കി മുറിച്ച് നമ്മൾ എങ്ങനെയാണോ കഴിക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ എന്തെയും ഭഗവാന് ഓഫർ ചെയ്യാണ് ചെയ്യുന്നത്. അതില് പക്ഷെ എന്ത് കൂടി ഇടണം? നമ്മളൊരു തുളസി ഇലയും കൂടി ഇടണം. അപ്പൊ അതിന് ഫ്രൂട്ട്സ്, പിന്നെ പാലുൽപ്പന്നങ്ങള്, ഈ പറഞ്ഞ സംഭവങ്ങൾ, അതായത് നോൺ വെജും ഉള്ളി വെളുത്തുള്ളി ഒഴിവാക്കിക്കൊണ്ടുള്ള എല്ലാ ഭക്ഷണ സാധനങ്ങളും നമുക്ക് ആർക്ക് ഓഫർ ചെയ്യാം? ഭഗവാന് നമുക്ക് ഓഫർ ചെയ്യാം. അതേപോലെ തന്നെ ചോറ്, കറികൾ എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അതൊക്കെ നമുക്ക് ഭഗവാൻ ഓഫർ ചെയ്യാൻ സാധിക്കും. അപ്പൊ അതിൽ നമ്മൾ എന്തിടണം? തുളസിയിലിട്ടിട്ട് വേണം ചെയ്യാം. അപ്പൊ ഇത് സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണമാണ്, നമുക്ക് പറയാം സാത്വികർക്ക് ഇഷ്ടമുള്ള ഭക്ഷണമാണ്. അടുത്തതിൽ ഏതാ പറയുന്നത്? കയ്പ്, പുളിപ്പ്, ഉപ്പ് രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. ഇനി രാജസ സ്വഭാവികൾ എങ്ങനത്തെ ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? ഭയങ്കര കയ്പുള്ള, കയ്പിക്കല്ല ഉദ്ദേശിക്കുന്നത്, കയ്പ് കൂടിയ ഭക്ഷണങ്ങള്, പുളിപ്പ്, ഉപ്പ്, കടുത്ത ചൂട്, ഭയങ്കര എരിവുള്ളത്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളാണ് ആർക്ക് ഇഷ്ടപ്പെടുന്നത്? ഈ രാജസ സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷണങ്ങൾ എന്താണ്? ദുഃഖത്തിനും രോഗത്തിനൊക്കെ വഴി തെളിയിക്കുന്ന ഭക്ഷണങ്ങളാണ് അല്ലത്. കാരണം നമുക്ക് കൂടുതൽ എരിവ് കഴിച്ചാൽ, കൂടുതൽ ഉപ്പ് കഴിച്ചാൽ ഇതൊക്കെ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ. പക്ഷെ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആര് ഇഷ്ടപ്പെടുന്നത്? രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇനി ഇതേപോലെ തന്നെ മുളക് ഇട്ടിട്ട് കഴിക്കുന്നതൊക്കെ ഇതൊക്കെ ആർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളാണ്? രാജസ സ്വഭാവികൾക്കാണ്. ഇതേ രീതിയിൽ ഭയങ്കര എരിവായിട്ടുള്ളതും ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നത് രാജസ സ്വഭാവികളാണ്. ഇനി അടുത്തതാരെ പറഞ്ഞത്? യാതയാമം ഗതരസം ഭൂതി പരുഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. ഇനി എന്താ? താമസികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണത്തെ കുറിച്ച് എന്താ പറഞ്ഞത്? 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് ആർക്കിഷ്ടം? താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്ത ഭക്ഷണം, സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ
നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമുക്ക് ആരോഗ്യം ഉണ്ടാവാനായിട്ട്, ആയുസ് ഉണ്ടാവാനായിട്ട്, നമുക്ക് തേജസ് ഉണ്ടാവാനായിട്ട്, അതിനൊക്കെയാണ് അല്ലെ, മനസ്സമ്മശുദ്ധി ഉണ്ടാവാൻ, ശരീരബലം ഉണ്ടാവാൻ, ഇതിനൊക്കെയാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്. അപ്പൊ ആഹാരം കഴിക്കുമ്പോൾ അതിന്റെ ഗുണം നമുക്ക് കിട്ടിയില്ല എന്ന് വെച്ചാൽ പിന്നെ അത് കഴിക്കേണ്ടതിന്റെ ആവശ്യമുണ്ടോ? അപ്പൊ അതിന്റെ ഒരു ഉപയോഗം നമുക്ക് ഇല്ലാതെ പോകണം. ഇപ്പൊ പാലുൽപ്പന്നങ്ങൾ, ഇപ്പൊ ശർക്കര, ഗോതമ്പ്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ, അതൊക്കെ നമുക്ക് എന്താണ്, നമ്മളെ ആരോഗ്യത്തിന് ഗുണം ഉണ്ടാക്കുന്നതാണ്, ദീർഘായുസ് ഉണ്ടാക്കുന്ന, ആരോഗ്യത്തിന് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ്. പക്ഷെ ഇതേപോലത്തെ രീതിയിൽ ഇപ്പൊ ഇതൊക്കെ നമുക്ക് അതുകൊണ്ട് സാത്വിക ഭക്ഷണങ്ങളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ ഈ 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തെന്ന് പറഞ്ഞതാണ്, നമ്മൾ സാധാരണ ഭക്ഷണം പാകം ചെയ്ത് നമ്മൾ അതിൻ്റെ ഒരു എന്താ പറയാ, അതിന്റെ ഒരു ഗുണം നഷ്ടപ്പെടുന്നതിന് മുന്നേ നമ്മൾ ഉപയോഗിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇത്ര സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഒരു ഗുണം കുറഞ്ഞുകൊണ്ട്, പിന്നെ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ എന്താണ്, അതിന്റെ ഗുണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ സാധാരണ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നതിനും കുറച്ച് സമയം മുന്നേ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പാടുള്ളൂ. പിന്നെ സ്വാദ് നഷ്ടപ്പെട്ടിട്ടുള്ള ഭക്ഷണങ്ങൾ, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്ത ഭക്ഷണം, ഇതൊക്കെയാണ് ആര് ഇഷ്ടപ്പെടുന്നതെന്ന് പറയുന്നത്? ഈ താമസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. അതായത് പഴക്കം ചെന്ന ഭക്ഷണങ്ങളാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം വരുമ്പോ, പഴകുമ്പോ അതെന്താണ്, അതിനൊരു ദുർഗന്ധം ഉണ്ടാകും. താമസ സ്വഭാവികൾക്ക് ആ ഒരു സ്മെല്ലൊക്കെയാണ് ഭയങ്കര ഇഷ്ടം ഉണ്ടാകുന്നത്. സാധാരണ മറ്റുള്ളവർക്കോ, സാത്വികരെ സംബന്ധിച്ച് ഇതൊക്കെ വെറുപ്പുളവാക്കുന്ന സംഭവങ്ങളായിരിക്കും. അവർക്ക് ഒരിക്കലും അത് ഇഷ്ടം തൊടാൻ പോലും അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷെ താമസ സ്വഭാവികള് ഈ രീതിയിലുള്ള ഭക്ഷണങ്ങളായിരിക്കും ഇഷ്ടപ്പെടുന്നത്. ഇതേപോലത്തെ ഒക്കെ എന്ന് പറയുന്നത്. പക്ഷെ ഇത്രയും തൊള്ളതൊന്നും കഴിക്കണം എന്നില്ല. പക്ഷെ പറയുമ്പോ എന്താ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, താമസ സ്വഭാവികള് അതിന്റെ ഗുണം നഷ്ടപ്പെട്ട ഭക്ഷണങ്ങളാണ് കൂടുതലും കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത് നമുക്ക് പറയാം. അടുത്തത് എന്താണ്? അഫലാകാംക്ഷിഭിർ യജ്ഞോ വിധിദിഷ്ടോയ ഇച്യതേ യഷ്ടവ്യാമേവേതി മനഃ സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഇനിയിപ്പോ 3 ഭക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞില്ല. അപ്പൊ ഒന്ന്, സാത്വികർക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എന്താണ്? ആരോഗ്യത്തിന് ഗുണം നൽകുന്ന, ശരീരത്തിന് തേജസ്സും മോജസ്സും നൽകുന്ന, പിന്നെ എങ്ങനത്തെയാണ്, ശുദ്ധമായിട്ടുള്ള എന്തൊക്കെ പറഞ്ഞ, ദീർഘായുസ് നൽകുന്ന, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതുമായിട്ടുള്ള, സന്തുഷ്ടിയും സമാധാനം ഒക്കെ നൽകുന്ന ഭക്ഷണമാണ്, പ്രീതികരമായിട്ടും രസവത്തുമായിട്ടുള്ള ഭക്ഷണമാണ് ആർക്ക് ഇഷ്ടപ്പെടുന്നത്? സാത്വികർക്ക് ഇഷ്ടപ്പെടുന്നത്. പിന്നെ രജോ ഗുണത്തിലുള്ളവര്, രാജസികരാണെങ്കിൽ എന്താണ്, കയ്പ്, പുളിപ്പ്, ഭയങ്കര എരിവുള്ളത്, ഭയങ്കര ചൂടുള്ളത്, പിന്നെന്താണ്, കൂടുതല് എരിവും ഇതൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ ഒക്കെയാണ് ആർക്ക് ഇഷ്ടപ്പെടുന്നത്? രാജസ സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടുന്നത്. താമസിക സ്വഭാവത്തിലാണെങ്കിലോ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തതും, അതുപോലെ തന്നെ എന്താ പറയുന്നത്, അതിന് വേറൊരു വേട് പറഞ്ഞല്ലോ, സ്വാദ് നഷ്ടപ്പെട്ടതും, ദുർഗന്ധമുള്ളതും, ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായിട്ടുള്ള ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അതിപ്പോ 3 നമുക്ക് മനസ്സിലായി. രാജസികർ എങ്ങനത്തെ ഭക്ഷണമാണ് ഇഷ്ടം, താമസികർ എങ്ങനത്തെ ഭക്ഷണമാണ് ഇഷ്ടം, സാത്വികർക്ക് ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് ഇഷ്ടം. ഇനി യജ്ഞങ്ങളെ കുറിച്ച് പറയാണ് ഓരോരുത്തരുടെയും. യജ്ഞങ്ങൾ എന്താ പറയണത്? ഇരുന്നിട്ട് യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും അശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികമാണ്. അപ്പൊ സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? വേദവിധി പ്രകാരം ഫലങ്ങൾ ഉദ്ദേശിക്കാതെ കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം എന്താണ്? സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുക. അതായത് ഏതെങ്കിലും ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ടാണ് യജ്ഞം ചെയ്യുന്നതെങ്കിൽ അതെന്തായിട്ട് മാറാണ്? ആ യജ്ഞം രാജസികമായിട്ട് മാറും. പക്ഷെ ഒരു ഉദ്ദേശവും ഇല്ലാതെ, ഫലം ആഗ്രഹിക്കാതെ, വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം കർത്തവ്യബോധത്തോടെ, അതെന്റെ ഒരു ജോലി മാത്രമാണ്, എനിക്കത് ചെയ്യേണ്ടതാണെന്നൊരു ബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞത്തിനെ നമുക്ക് എന്ത് പറയാം? സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയാം. ഇപ്പൊ നമ്മൾ അമ്പലത്തിൽ പോണം ഭഗവാനെ കാണാനായിട്ട്, ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അമ്പലത്തിൽ പോയാൽ അത് സാത്വികമായിട്ടുള്ളതായിട്ട് മാറാണ്. നേരെ മറിച്ച് നമ്മൾ അമ്പലത്തിൽ പോണത് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ്. നമ്മൾ അമ്പലത്തിൽ പോയി ഭഗവാനോട് ഇന്ന കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്, നമുക്ക് അപ്പൊ അതൊക്കെ പറയാനുണ്ട്. അപ്പൊ അങ്ങനെ പോകുമ്പോ എന്താണ്, നമ്മളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട്, നമ്മളൊരു ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നതും ഭഗവാനെ കാണുന്നതും, അല്ലെ? അപ്പൊ അതെന്തായി മാറി? സാത്വികമായിട്ടുള്ളതല്ല, രാജസികമായിട്ടുള്ളതായിട്ട് മാറും. അപ്പൊ നമ്മള് അമ്പലത്തിൽ നമ്മൾ ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അമ്പലത്തിൽ നമ്മള് അമ്പലത്തിൽ ചെന്നിട്ട് എന്താ ചെയ്യേണ്ട? ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ എന്താ പറയാ, നമ്മള് നാമം ചെല്ല, ഭഗവാന് കീർത്തനങ്ങൾ ചെല്ല, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാം. പക്ഷെ നമ്മളുടെ ആവലാതികളും നമ്മളുടെ പരാതികളും പറഞ്ഞ്, നമ്മളുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ ചെയ്യാനായിട്ട് പോണെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പറയാനാണ് പോണെങ്കിൽ അത്
സാത്വികമായിട്ടുള്ള യജ്ഞമാകില്ല. അപ്പൊ സാത്വികമായിട്ടുള്ള യജ്ഞമാണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മള് അമ്പലത്തിൽ ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോ എന്ത് കൊണ്ടുപോകാം? നമ്മൾ പൂക്കൾ കൊണ്ടുപോകാം. അങ്ങനെ നമുക്ക് എന്തെങ്കിലും നമുക്ക് അങ്ങനെ ഭഗവാനെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാനെ വന്ദിക്കാം, ഭഗവാൻ അങ്ങനെയൊക്കെ ചെയ്യാം. നമ്മൾ അതൊക്കെ എന്താണ്? സാത്വികമായിട്ടുള്ളതാണ്. അതായത് നമ്മളെ ആഗ്രഹങ്ങൾ മുൻനിർത്തിക്കൊണ്ടായിരിക്കരുത് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മളിപ്പോ അമ്പലത്തിൽ പോകേണ്ടതും ഭഗവാനെ ദർശിക്കേണ്ടതൊക്കെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന്റെ സ്വഭാവം മാറിപ്പോയി. അതല്ലാത്ത ഇതൊക്കെ എന്താണ്? ഫലം ആഗ്രഹിക്കാതെ വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങൾ എന്താണ്? സാത്വികമായിട്ടുള്ള യജ്ഞങ്ങൾ പറയാം. അഭിസന്ധായ തു ഫലം ദംഭാർത്ഥാമപി ചൈവ യത് ഇച്ഛത്തെ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസികം എന്ന് പറയും. ഭരതശ്രേഷ്ഠ, രാജസികം എന്നറിയുക അല്ലയോ ഭരതശ്രേഷ്ഠ? എന്താ പറയണത്? ഗർവ് കാട്ടാനായിട്ട് നമ്മളൊരു എന്താ പറയാ, ആ ഒരു ഗർവ് കാട്ടാനായിട്ട്, നമ്മളെ അഹംഭാവം കാട്ടാൻ വേണ്ടിയിട്ടില്ല, നമ്മളെന്തോ ഭയങ്കര സംഭവമാണെന്ന് കാട്ടാനായിട്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന ഈ യജ്ഞം എന്താണ്? രാജസികമാണ്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ ഒരു അഹംഭാവം എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ എന്തെങ്കിലും ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ എന്താണ്? ആ തരത്തിലുള്ള യജ്ഞം എന്താണ്? രാജസികമായിട്ടുള്ള യജ്ഞമാണെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളുടെ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന ചടങ്ങുകൾ, യജ്ഞങ്ങൾ, അതൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പൊ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു, സ്വർഗലോക പ്രാപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ യജ്ഞങ്ങൾ നടത്തി കഴിഞ്ഞാൽ അതെന്തായി മാറാണ്? രാജസികമായിട്ട് മാറണം. നമ്മളൊരു ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ആ യജ്ഞം നടത്തുന്നത്. അപ്പൊ അതെന്തായി? രാജസികമായിട്ടുള്ള യജ്ഞമാണ്. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹത്തെ മുൻനിർത്തി നമ്മൾ നടത്തുകയാണെങ്കിൽ അത് രാജസികമായിട്ടുള്ള യജ്ഞമാണെന്ന് പറയാം. ഇനി അടുത്തത് എന്താണ്? വിധിഹീനമ സൃഷ്ടാന്നം മന്ത്രഹീനമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളതാണ്. ഇനി മൂന്നാമത്തെ എന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് പറയാണ്. അപ്പൊ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന വിധികൾ അനുസരിക്കാതെ ചെയ്യുന്നതും, പിന്നെ പ്രസാദ വിതരണം നടത്താതെ, നമ്മളൊരു പ്രസാദ വിതരണം നടത്താതെ, നമ്മളൊരു പൂജ കഴിച്ചു കഴിഞ്ഞാൽ അതില് യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രസാദം വിതരണം ചെയ്യാതെ ആ യജ്ഞം നടത്തുന്നത് വേദത്തിൽ പറഞ്ഞ പ്രകാരമല്ലാതെ, പിന്നെ മന്ത്രോച്ചാരണം ചെയ്യാതെ, പിന്നെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും, പിന്നെ വിശ്വാസമില്ലാണ്ടും മറ്റുള്ളവർ നിർബന്ധിച്ചോ മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ച് അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് എങ്ങനെയുള്ള യജ്ഞമായിട്ട് മാറാണ്? തമോ ഗുണപ്രകാരമുള്ള യജ്ഞമായിട്ട് മാറുന്നു. അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ ചെയ്യുന്ന യജ്ഞം വേദവിധി പ്രകാരം അല്ലാതിരിക്കുക, പ്രസാദ വിതരണം ചെയ്യാതിരിക്കുക, മന്ത്രോച്ചാരണം ചെയ്യാതിരിക്കുക, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതിരിക്കുക, പിന്നെ ഏറ്റവും വലുതെന്താണ്? ഭഗവാനിൽ വിശ്വാസം ഇല്ലാതിരിക്കുക. അതായത് മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ച് നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള യജ്ഞം എന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 3 തരത്തില് നമ്മൾ യജ്ഞം പറഞ്ഞു. ഫസ്റ്റ് സാത്വികമായിട്ടുള്ള യജ്ഞം പറഞ്ഞു അല്ലെ? സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? നമ്മള് ഫലങ്ങൾ ഉദ്ദേശിക്കാതെ സശ്രദ്ധമായിക്കൊണ്ട് നമ്മൾ നമ്മളുടെ കർത്തവ്യബോധം എന്ന നിലയിൽ, കർത്തവ്യം മാത്രമാണെന്ന നിലയിൽ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് സാത്വികമായിട്ടുള്ള യജ്ഞങ്ങൾ. പിന്നെ രാജസികമായിട്ടുള്ള യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാലോ, ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും ഒരു ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് രാജസികമായിട്ടുള്ള യജ്ഞം. താമസികമായിട്ടുള്ള യജ്ഞം എന്ന് പറഞ്ഞാലോ, വേദവിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം നടത്താതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? നമ്മൾ എന്ത് ചെയ്താലും ഒന്ന് പ്രസാദം, യജ്ഞങ്ങള്, പൂജകൾ, ഇങ്ങനത്തെ സംഭവങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പ്രസാദം വിതരണം ചെയ്യണം. പ്രസാദം എല്ലാവർക്കും കൊടുക്കണം. പ്രസാദം നമ്മൾ ചോദിച്ചു മേടിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ അല്ലാതെ പ്രസാദം നമ്മൾ ആരെങ്കിലും പ്രസാദം കൊടുക്കണാണ്ട് നമ്മൾ ചെന്ന് കൈ നീട്ടി പ്രസാദം ചോദിച്ചു മേടിക്കണം. കാരണം ഭഗവാന്റെ കാരുണ്യാണ് പ്രസാദം. അതുകൊണ്ട് പ്രസാദം ഒരിക്കലും നമ്മൾ അയ്യോ അങ്ങനെ മേടിക്കണമെന്ന് ചിന്തിക്കാൻ പാടില്ല. ചെന്ന് കൈനീട്ടി നമ്മൾ പ്രസാദം മേടിക്കണം. അതേപോലെ തന്നെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്ന കാര്യം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനൊരു പൂജ ചെയ്യുന്ന ഒരാളുണ്ടാവുമല്ലോ, അയാൾക്ക് നമ്മൾ ദക്ഷിണ 1 രൂപയായാലും നമ്മൾ ദക്ഷിണ കൊടുത്ത് നമസ്കരിക്കണം. കാരണം എന്നാലേ അത് പൂർണ്ണാകുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്കത് പരിപൂർണ്ണമാകണമെങ്കിൽ നമ്മൾ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കേണ്ടതും, പ്രസാദം വിതരണം ചെയ്യേണ്ടതും, പിന്നെ മന്ത്രോച്ചാരണം, പിന്നെന്താണ് വേദവിധിയിൽ പറയുന്ന പ്രകാരമായിരിക്കണം ചെയ്യേണ്ടത്. വളരെ അത്യാവശ്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ യജ്ഞത്തെ കുറിച്ച് നമുക്ക് മനസ്സിലായി.
ഇനി തപസ്സിനെ കുറിച്ച് പറയാം നമുക്ക്. ദേവാതിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യ അഹിംസാ ച ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ഫസ്റ്റ് പറയണത് ഏതാണ്? തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ തപസ് തന്നെ 2-3 തരമുണ്ട്. ശാരീരികമായ തപസ്സുണ്ട്, മാനസിക തപസ്സുണ്ട്, വാക്മയ തപസ്സുണ്ട്. തപസ് തന്നെ 3 തരം: ശാരീരികമായ തപസ്, മാനസികമായ തപസ്, പിന്നെ ഏതാണ്? വാക്മയ തപസ്. അപ്പൊ അതിൽ ഫസ്റ്റത്തെ പറയണത് ശാരീരികമായിട്ടുള്ള തപസ്സാണ്. ശാരീരിക തപസ് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്, പിന്നെ ആചാര്യന്മാര്, മാതാപിതാക്കള് തുടങ്ങിയ ഉന്നതന്മാര്, ആ കാറ്റഗറിയിൽ വരുന്നവരെ ആരാധിക്കാൻ, ദേഹശുദ്ധി വരുത്തുക, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ നമ്മൾ എന്ത് പറയാം? ശാരീരിക തപസ് എന്ന് പറയാം. അപ്പൊ ഫസ്റ്റ് പറയണത് തപസ് തന്നെ 3 തരത്തില്: ശാരീരിക തപസ്, പിന്നെ വാക്മയ തപസ്, പിന്നെന്താണ്? മാനസിക തപസ്. അപ്പൊ ഫസ്റ്റത്തെ ശാരീരിക തപസ്സിൽ വരുന്ന എന്താണ്? ഭഗവാന്, പിന്നെ ആധ്യാത്മിക ആചാര്യന്മാര്, പിന്നെ ആരുടെ? മാതാപിതാക്കൾ, ഇവരൊക്കെ നമ്മൾ ആരാധിക്കുക. തുടങ്ങിയ ഉന്നതന്മാരുണ്ടാവുമല്ലോ, അവരൊക്കെ ആരാധിക്കുക. നമ്മളെ ഗുരുതുല്യരായിട്ടുള്ള മറ്റുള്ള വ്യക്തികൾ, അവരൊക്കെ ആരാധിക്കുന്നത്. പിന്നെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇവയെ നമുക്ക് എന്ത് പറയാം? ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നു. അപ്പൊ പലതരം തപസ്സുകളിൽ ഫസ്റ്റ് പറയുന്നത് ശാരീരിക തപസ്. ശാരീരിക തപസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭഗവാനെയും ഈശ്വരനെയും മറ്റു ദേവന്മാരെയും വിശിഷ്ട ബ്രാഹ്മണന്മാരെയും ഗുരുവിനെയും മാതാപിതാക്കളെയും പിന്നെ വേദജ്ഞാനത്തിനുള്ള ഏവരെയും ആരാധിക്കുക. ഇതാണ് നമ്മൾ എന്ത് പറയാ? ഇവരെ ആദരിക്കുക. ഇതാണ് നമ്മൾ പറയുന്ന ഫസ്റ്റ്. പിന്നെന്താണ്? ഇതൊക്കെ ചെയ്യേണ്ടത് എന്താണ്? നമ്മളുടെ ഒരു കടമയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. പിന്നെ ദേഹശുദ്ധി വരുത്തുക, ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ശുദ്ധി വരുത്തുക. പിന്നെ പെരുമാറ്റത്തിൽ എങ്ങനെയായിരിക്കണം? ലാളിത്യം പുലർത്തിക്കൊണ്ടിരിക്കണം. പിന്നെ വേദവിഹിതത്തിൽ പറയാത്ത യാതൊരു കർമ്മങ്ങളും നമ്മൾ ചെയ്യാൻ പാടുള്ളതല്ല. പിന്നെ വൈവാഹിക ജീവിതത്തിന് മുൻപ് ലൈംഗിക ബന്ധം പുലർത്താൻ പാടില്ല. പിന്നെന്താണ്? ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ സംഭവം ഇതൊക്കെ ചെയ്തിട്ടുള്ളത് എന്താണ്? ശാരീരികമായിട്ടുള്ള തപസ്സുകളാണ്. അപ്പൊ ശാരീരിക തപസ്സിൽ പറയുമ്പോൾ നമുക്ക് ബ്രാഹ്മണന്മാര്, പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കള്, പിന്നെ സമൂഹത്തിലെ ആ ഗുരുവിന് തുല്യരായിട്ടുള്ള ആ വ്യക്തികള്, ഉന്നതന്മാര് നമ്മളൊക്കെ എന്ത് ചെയ്യുക? അവരൊക്കെ നമ്മൾ ആദരിക്കുക. പിന്നെ ദേഹശുദ്ധി വരുത്തുക, ആന്തരികവും ബാഹ്യമായിട്ടുള്ള ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ നമുക്ക് എന്തെന്ന് പറയാം? ശാരീരികമായിട്ടുള്ള തപസ്സെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് ശാരീരിക തപസ് കഴിഞ്ഞാൽ വാക്മയ തപസ്സാണ് പറയുന്നത്. വാക്മയ തപസ് എന്ന് പറയുന്നതാണ്? അനുദ്വേഗകരം വാക്യം സത്യം പ്രിയാഹിതം ചെയ്യത് സ്വാധ്യായാഭ്യസനം ചൈവ വാക്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാക്മയ തപസ്. അപ്പൊ രണ്ടാമത്തെ തപസ്, 3 തരം തപസ്. ഫസ്റ്റ് ശാരീരിക തപസ്, രണ്ടാമത്തത് വാക്മയ തപസ്. വാക്മയ തപസ്സില് സത്യം, പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാക്മയ തപസ്. അപ്പൊ വാക്മയ തപസ് എന്ന് പറയുമ്പോൾ സത്യമായിരിക്കണം നമ്മൾ പറയേണ്ടത്. അതൊരു തപസ്സാണ്. സത്യം പറയാനുള്ളത് അപ്പൊ ഒരു തപസ്സാണ് നമ്മൾ. അപ്പൊ അതെപ്പോഴും നമ്മൾ സത്യം സത്യം പറയാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പിന്നെന്താണ്? പ്രയോജനകരമായിരിക്കണത്, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. കേൾക്കുന്നവർക്ക് അതെങ്ങനെയായിരിക്കണം? അത് പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലുള്ളതായിരിക്കരുത് കേൾക്കുന്നവർക്ക്. പിന്നെ ഹിതകരവുമായ സംഭാഷണം, വളരെ മിതമായിട്ട്, നമ്മൾ എന്താ പറയാ, ഹിതകരമായിട്ടുള്ള രീതിയിൽ മറ്റുള്ളവർക്ക് പ്രിയമുണ്ടാക്കുന്ന രീതിയിലുള്ള സംഭാഷണം. പിന്നെന്താണ്? പതിവായുള്ള വേദമന്ത്രോച്ചാരണം, പതിവായിട്ട് നമ്മൾ ചെയ്യുന്ന മന്ത്രം ജപിക്കാം, നാമം ജപിക്കാം. അത് എന്താണ് പറയുന്നത്? വാക്മയമായിട്ടുള്ള തപസ്സാണ്. അപ്പൊ സ്വാധ്യായാഭ്യാസനം എന്നാ പറഞ്ഞത്. അതായത് എന്താ പറയാ, വേദശാസ്ത്രങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നതിനാണ് സ്വാധ്യായനം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് വാക്മയ തപസ്സാണ്. അപ്പൊ സത്യം പറയാനായിട്ട് ശ്രമിക്കണം. സത്യം പറയാൻ, പിന്നെ പ്രയോജനകരമായിട്ടുള്ളതും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും, അവർക്ക് ടെൻഷനോ വിഷമൊന്നും ഫീൽ ചെയ്യാത്തതും, പിന്നെ ഹിതകരവുമായിട്ടുള്ള സംഭാഷണം, അതായത് നമുക്ക് മറ്റുള്ളവർക്ക് പ്രിയം തോന്നാവുന്ന രീതിയിലുള്ള ഒരു സംഭാഷണവും, പിന്നെ പതിവായിട്ടുള്ള നാമമന്ത്ര ജപം, ഇതൊക്കെ എന്താണ്? വാക്മയ തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും.
അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? സംസാരിക്കുമ്പോൾ നമ്മൾ സത്യം പറയാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരുടെ മനസ്സിൽ വ്യാകുലത ഉണ്ടാക്കുന്ന, ആൾക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെന്താണ് പറയാ, പിന്നെ ഗുരു സംസാരിക്കുമ്പോൾ നമ്മൾ എന്താ ഇവിടെ ഒരു കാര്യം പറയണം, അങ്ങനെയാണ്. ഗുരു സംസാരിക്കുമ്പോൾ ശിഷ്യന്മാരെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് സത്യം പറയാം. പക്ഷെ ചില സ്ഥലത്ത് നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? സത്യം നമുക്ക് പറയാൻ സാധിക്കണമെന്നില്ല. അതാണ് പറഞ്ഞ കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തത്. ഇപ്പൊ നമ്മളൊരു ഡോക്ടറാണ്, ആ ഡോക്ടർക്ക് അറിയാം ഇപ്പൊ ഒരു വ്യക്തി രോഗി അയാൾ ഇപ്പൊ മരിക്കും, ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കാണ്. അപ്പൊ ആ രോഗി ചോദിക്കാണ് എനിക്ക് എങ്ങനെയുണ്ട്, അയാൾക്ക് ഒന്നും ചെയ്യാനില്ല, ഒരു ഭയങ്കര അങ്ങനത്തെ ഒരു മോശമാണ്. പക്ഷെ അപ്പൊ അയാൾ ചോദിക്കാൻ എനിക്ക് എങ്ങനെയുണ്ട് പറയോ? ഇപ്പൊ പറയും ഞാൻ നിങ്ങൾ ഇപ്പൊ തന്നെ മരിച്ചു പോകട്ടെന്ന് അയാളോട് പറയില്ല. അയാളോട് എന്താ പറയാ, സാരില്ല, നിങ്ങൾ വീട്ടിൽ പോയിക്കോ, നിങ്ങളുടെ അസുഖം മാറും പറയും. നിങ്ങൾ ശരിയായിക്കോളൂട്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. അവിടെ എന്താണ്? അവിടെ ആ ഡോക്ടർ നുണയാണ് പറയുന്നത്, അല്ലെ, കള്ളാണ് പറയുന്നത്. പക്ഷെ ആ കള്ളം എന്തിനു വേണ്ടി പറയുന്നതാണ്? ആ രോഗിയെ സമാധാനിപ്പിക്കാനാണ് അത് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള സത്യം മാത്രം പറയുള്ളൂ എന്ന് പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം? അതാണ് നമ്മൾ പറയുന്നത് കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാകാത്തതും എന്ന് പറയുന്നത്, ഹിതകരമായിട്ടുള്ള ഒരു സംഭാഷണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ചില സ്ഥലത്ത് നമുക്ക് എന്താണ് വേണ്ടത്? അവിടെ അതാണ് സത്യം വരുന്നത്. അപ്പൊ അത് നമ്മൾ പാലിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതാണ് നമ്മൾ പാലിക്കേണ്ടത്. അപ്പൊ അല്ലാതെ ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ, നിങ്ങൾക്ക് ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, നിങ്ങൾ ഇപ്പൊ ഏത് സമയത്ത് മരിക്കട്ടാന്ന് പറയാനായിട്ട് പറ്റില്ല. അതെന്തായി മാറി? നേരെ ഓപ്പോസിറ്റ് ആവും മാറിയത്. അപ്പൊ വാഗ്മയ തപസ് എന്ന് പറയുമ്പോൾ സത്യം പറയണം, അത് പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, പിന്നെ ഹിതകരവുമായ സംഭാഷണമായിരിക്കണം, പതിവായുള്ള മന്ത്രോച്ചാരണമൊക്കെ നമുക്ക് എന്തെന്ന് പറയാം? വാഗ്മയ തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് വാഗ്മയമായിട്ടുള്ള തപസ്. പിന്നെ അതുപോലെ തന്നെ സംസാരിക്കുമ്പോൾ അതെന്താണ്? മറ്റുള്ളവർക്ക് എന്താ പറയാ, ഉപയോഗം ഉണ്ടാകാവുന്ന കാര്യങ്ങളായിരിക്കണം. അതായത് അത് കേൾക്കുന്നവർക്ക് എന്തെങ്കിലും പ്രയോജനമുള്ളതായിരിക്കുന്ന ശ്രമം ഉണ്ടായിരിക്കണം, അത് കേൾക്കുന്നവർക്ക് സുഖപ്രദമായിരിക്കണം. പിന്നെ ചർച്ചകളൊക്കെ നടത്തുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളായിരിക്കണം, ഉന്നതിക്ക് സഹായിക്കാവുന്ന കാര്യങ്ങളായിരിക്കണം. ഇതൊക്കെ നമുക്ക് എന്തിൽ പറയാം? വാഗ്മയ തപസ്സിൽ പറയാനായിട്ട് സാധിക്കും. ഇനി മാനസിക തപസ്സിനെ കുറിച്ച് പറയാണ്. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവി നിഗ്രഹ ഭാവസംശുതിരിത്യേത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ ഉൾപ്പെടുന്നു. അപ്പൊ മാനസിക തപസ്സിൽ എന്താ വരുന്നത്? സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ ഉൾപ്പെടുന്നു. അപ്പൊ ഇന്ദ്രിയമായിട്ടുള്ള ഭോഗങ്ങളിൽ നിന്നുള്ള വിരക്തിയാണ് മാനസിക തപസ് എന്ന് പറയുന്നത്. അപ്പൊ മാനസിക തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബേസിക്കലി നമ്മളെ ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങളോടുള്ള ഒരു വിരക്തിയാണ് മാനസിക തപസ്സില് വരുന്നത്. അപ്പൊ അന്യർക്ക് നന്മ ചെയ്യേണ്ടതിനെ പറ്റി നമ്മൾ ചിന്തിക്കുക, അതിനു വേണ്ടിയിട്ട് മനസ്സിനെ പ്രേരിപ്പിച്ചുകൊണ്ട്, അതായത് മറ്റുള്ളവർക്ക് ഗുണം ഉണ്ടാക്കാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ കൃഷ്ണാവബോധത്തിൽ വരുമ്പോൾ നമ്മൾ എന്താ പറയണത്? എല്ലാവരും ഭഗവാന്റെ അംശമാണ്. മനുഷ്യരും എന്താ പറയാ, എല്ലാ ജീവജാലങ്ങളും സസ്യജാലങ്ങളും ഒക്കെ ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ എല്ലാവരിലും പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? എല്ലാവരെയും സഹായിക്കാനായിട്ട് ശ്രമിക്കും. അതെന്താണ്? അത് ഈ മാനസികമായ തപസ്സിൽ നമുക്ക് മനസ്സിനെ കാപ്പെട്ടിത്തിൽ നിന്ന് മുക്തനാക്കിക്കൊണ്ടിരിക്കുക. പിന്നെന്താണ്? നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ സന്തോഷം, ഇന്ദ്രിയങ്ങളെ നമ്മൾ സുഖങ്ങളിൽ നിന്ന് ഒഴിവാക്കി നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കാൻ ശ്രമിക്കുക. ഭഗവാന്റെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുക്കുക. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്ക് പ്രാധാന്യം കൊടുക്കാതെ അതിനെ പിൻവലിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അതൊക്കെ ചെയ്യുന്നത് എന്താണ്? മാനസികമായിട്ടുള്ള തപസ്സിൽ വരുന്നതാണ്. പിന്നെ മനസ്സിനെ കാപ്പട്യത്തിൽ നിന്ന് വിമുക്തനാക്കാം, സർവ്വ ജീവജാലങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. പിന്നെന്താണ്? ഇത്രയൊക്കെ തന്നെയുള്ളു. ഇതൊക്കെ നമ്മൾ എന്താ പറയുന്നത്? മാനസികമായിട്ടുള്ള തപസ്സിൽ വരുന്നത്. അപ്പൊ സംതൃപ്തി, സൗമ്യത, മൗനം, അതുപോലെ തന്നെ ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെ എന്തിൽ വരാണ്? മാനസിക തപസ്സിൽ വരുന്നത്. അപ്പൊ തപസ് 3 തരം തപസ്: ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. അപ്പൊ ശാരീരിക തപസ്സിൽ എന്താ പറയണത്? മാതാപിതാക്കളെ, ഗുരുജനങ്ങളെയും പിന്നെ ഭഗവാനും പിന്നെ അങ്ങനത്തെവരൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ആദരിക്കുക. പിന്നെന്താ പറയണത്? മാനസിക തപസ്സിൽ, ശാരീരിക തപസ്സിൽ പിന്നെന്താ പറഞ്ഞത്? ആരാധിക്കുക, ദേഹശുദ്ധി വരുത്തുക, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതൊക്കെ ഏതിൽ വരുന്നതാണ്? ശാരീരിക തപസ്സിൽ വന്നു. പിന്നെ അടുത്തത് ഏതാ വരുന്നത്? വാഗ്മയ തപസ്. വാഗ്മയ തപസ് എന്ന് പറഞ്ഞാൽ സത്യം പറയുക, അത് മറ്റുള്ളവർക്ക് പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരമായിട്ടുള്ള സംഭാഷണം, പിന്നെ വേദമന്ത്രങ്ങളൊക്കെ ഉച്ചാരണം ചെയ്യുക. ഇതൊക്കെ എന്താണ്? വാഗ്മയമായിട്ടുള്ള തപസ്സാണ്.
ലാസ്റ്റ് വന്നിട്ട് മാനസിക തപസ് എന്ന് പറയുമ്പോൾ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെ എന്തിലുണ്ടാവണം? മാനസികമായിട്ടുള്ള തപസ്സില് വരുന്നതാണ്. അപ്പൊ 3 തരം തപസ്സിനെ കുറിച്ച് പറഞ്ഞു. ഇനി ഇതില് ഈ തപസ്സില് ഇനി നമുക്ക് സാത്വികമായിട്ടുള്ളതും രാജസികമായിട്ടുള്ളതും പിന്നെ അതാണ് തമോ ഗുണത്തിൽ വരുന്ന തപസ്സുകളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ പറയാം. അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ സാത്വികമായിട്ടുള്ള തപസ്. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. എന്താ പറയാ, ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെയും ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. അപ്പോ ഈ 3 തരത്തിലുള്ള തപസ്സുകൾ നമ്മൾ പറഞ്ഞു. ശാരീരികമായിട്ടുള്ള തപസ്സുകൾ പറഞ്ഞു, വാക്മയ തപസ് പറഞ്ഞു, മാനസിക തപസ് പറഞ്ഞു. ഈ 3 തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? ഇതെല്ലാം സാത്വികമായിട്ടുള്ള തപസ്സാണെന്ന് പറയാം. അപ്പൊ സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയുകയാണെങ്കിൽ സ്വന്തം ആഗ്രഹത്തിനല്ലാതെ ഭഗവാന്റെ ആഗ്രഹത്തിന് വേണ്ടി ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് എന്ത് തരത്തിലുള്ള തപസ്സാണ്? സാത്വികമായിട്ടുള്ള തപസ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ, മനസ്സിലാവുന്നുണ്ടോ? ഇനി അടുത്ത് നമ്മൾ ഏതാ പറയുന്നത്? സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവയേത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ഇനി ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്. അത് ക്ഷണികവും അനിശ്ചിതവുമാണത്. അപ്പോ രണ്ടാമത് നമ്മൾ പറയുന്നതാണ് രാജസികമായിട്ടുള്ള തപസ്. ഇപ്പൊ തപസ്സാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതില് രാജസികമായിട്ടുള്ള തപസ്സിനെ കുറിച്ച് പറയാണ്. രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത് നമ്മൾ ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ആരാധിക്കാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? അത് രാജസികമാണ്. അത് എങ്ങനെയായിരിക്കും? ക്ഷണികവുമായിരിക്കും അനിശ്ചിതവുമായിരിക്കും. അപ്പൊ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പല കാര്യങ്ങളും ചെയ്തു കൂട്ടും. അതൊക്കെ നമ്മൾ എന്തിൽ വരാം? രജോ ഗുണത്തിൽ വരുന്നതാണ്. അപ്പൊ രജോ ഗുണ പ്രധാനികളാണ് ഇതൊക്കെ ചെയ്തു വരുന്നത്. ചില സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ചില ആളുകള് ഭയങ്കര എന്താ പറയാ വലിയ ആളുകൾ, അങ്ങനത്തെ എന്താ പറയാ ഇപ്പൊ ആൾദൈവങ്ങളൊക്കെ പോലെ ഉണ്ടാവില്ലേ, അവരൊക്കെ മറ്റുള്ളവരെ കൊണ്ട് കാല് കഴുകിച്ച് അവരെ പൂജ ചെയ്യിപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നവരൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അവരിൽ നിന്ന് പൈസ ഒക്കെ വാങ്ങിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് എന്ത് പറയാം? രജോ ഗുണത്തിൽ വരുന്ന തപസ്സുകളാണ് അതൊക്കെ വരുന്നത്. അപ്പൊ ഈ തപസ്സിന്റെ മറവിൽ നമ്മൾ ഇങ്ങനെ ഓരോ പ്രവർത്തികൾ ചെയ്തു കൊണ്ടുപോകണം. ഇതൊക്കെ ക്ഷണികങ്ങളായിരിക്കും. കാരണം കുറെ നാൾ കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും, അല്ലെങ്കിൽ അവരത് കാരണം മനുഷ്യന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ എന്തോ ഒരു ആനന്ദം നോക്കി നടക്കുന്നവരാണ് നമ്മൾ. നമുക്കായ ഒരു ബേസിക് ആയിട്ട് ആ ശാശ്വതമായിട്ടുള്ള ഒരു സന്തോഷം കിട്ടുന്നത് വരെ നമ്മൾ ഇങ്ങനെ ഇതിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കും. ആ ശാശ്വതമായ സന്തോഷം എന്തിലാന്ന് മനസ്സിലാക്കേണ്ട നമ്മൾ അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യും. അതാണ് സാധാരണ നമ്മള്. അപ്പൊ അവര് കുറച്ചു നാൾ അതിൽ നോക്കും, അത് കഴിഞ്ഞിട്ട് അതല്ലാന്ന് മാറുമ്പോ അതിന്ന് മാറും. അപ്പൊ എന്താണ്? അത് ക്ഷണികമായിട്ടുള്ളതായിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഫലവും അങ്ങനെ തന്നെ ആയിരിക്കും, ക്ഷണികമായിട്ടുള്ളവരായിരിക്കും. അപ്പൊ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ ആദരവും ഇതൊക്കെ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തരം തപസ്സുകളെ നമുക്ക് എന്തെന്ന് പറയാം? രാജസികമായിട്ടുള്ള തപസ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതാണ് രാജസികമായിട്ടുള്ള തപസ്. അപ്പൊ ഇപ്പൊ 2 എണ്ണം പറഞ്ഞു നമ്മള്. സാത്വികമായിട്ടുള്ള തപസ് പറഞ്ഞു, രാജസികമായിട്ടുള്ള തപസ് പറഞ്ഞു. ഇനി അടുത്തത് എന്താണ്? മൂഢഗ്രഹേണാത്മനോ യത് പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്തമാസമുദാഹൃതം. എന്താ പറഞ്ഞ? മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ ഇനി അടുത്തത് തമോ ഗുണത്തിലുള്ള തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. തമോ ഗുണത്തിലുള്ളത് പറയാ, മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അന്യരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നശിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും നശിപ്പിക്കാൻ ഉദ്ദേശിച്ചു ചെയ്യുന്ന തപസ് എന്താണ്? തമോ ഗുണത്തിലുള്ള തപസ്സാണെന്ന് പറയാം. അപ്പൊ മൂഢബുദ്ധി മൂലം കഠിന വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് ഇതിനൊക്കെ ചെയ്യുന്നത് എന്താണ്?
എന്ത് തപസ്സാണ്? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയും. അപ്പൊ ഹിരണ്യകശിപുവിനെ പോലുള്ള അസുരന്മാര് അനശ്വരത നേടാൻ വേണ്ടിയിട്ട് ദേവന്മാരെ ഹിംസിക്കാനും അങ്ങനത്തെ വരം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്താണ്? അതൊക്കെ തമോ ഗുണത്തിലുള്ള തപസ്സുകളാണ്. ഹിരണ്യകശിപു വരങ്ങൾക്കായി ബ്രഹ്മാവിനോട് ചോദിച്ചു, വരം നേടിയെങ്കിലും എന്താണ് സംഭവിച്ചത്? ലാസ്റ്റ് അയാള് മരിച്ചു, അയാളെ വധിച്ചു. അങ്ങനെ ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മറ്റുള്ളവരെ ദ്രോഹിക്കാനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? താമസികത്തിലേക്കാണ് വരുന്നത്. ഇങ്ങനെ അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കഠിനമായ വ്രതത്തിൽ ഏർപ്പെട്ടുകൊണ്ട് എന്താണ്? തമോ ഗുണത്തിലുള്ള സ്വഭാവികളാണ് ഇത് വരുന്നത്. അപ്പൊ താമസികമായിട്ടുള്ള തപസ്സുകളാണ് ഇതൊക്കെ വരുന്നത്. കാരണം ഹിരണ്യകശിപു തനിക്ക് മരണം ഉണ്ടാവരുതെന്നാണ് പറഞ്ഞതില്ല, അങ്ങനെ അതാണ് ആവശ്യപ്പെട്ടത്. അപ്പൊ അത് തമോ ഗുണത്തിലുള്ള തപസ്സാണ്. തമോ ഗുണ സ്വഭാവികളുടെ സ്വഭാവത്തിൽ വരുന്നതാണ് ഇതൊക്കെ. അപ്പൊ തമോ ഗുണത്തിൽ വരുമ്പോ എന്താണ് പറയുന്നത്? മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അന്യരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് ചെയ്യുന്ന തപസ് എന്താണ്? താമസികമായിട്ടുള്ള തപസ് എന്ന് പറയും. അപ്പൊ 3 തരം തപസ് ഉണ്ട്: ശാരീരികമായിട്ടുള്ളത്, മാനസികമായിട്ടുള്ളത്, വാക്മയ തപസ്. അപ്പൊ അത് ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞത് നമ്മള്? ശാരീരികമായ തപസ് എന്ന് പറയുമ്പോ എന്താണ്? വിശ്വാസത്തോടും അപ്പൊ ശാരീരികമായ തപസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാനെ, അതല്ലെങ്കിൽ പിന്നെന്താണ്? മാതാപിതാക്കള്, ബ്രാഹ്മണര്, ആധ്യാത്മിക ആചാര്യന്മാര് തുടങ്ങിയവരെ ആദരിക്കുക. അതുപോലെ തന്നെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, ഇതൊക്കെ ഇതിൽ വരുന്നതാണ്? ശാരീരികമായിട്ടുള്ള തപസ്സിൽ വരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ തപസ് പറഞ്ഞു നമ്മൾ എന്താണ്? വാക്മയ തപസ്. വാക്മയ തപസ് എന്ന് പറയുമ്പോൾ എന്താണ്? മറ്റുള്ളവരുടെ സത്യം പറയാ. വാക്മയ തപസ് സത്യം പറയാ. പിന്നെ മറ്റുള്ളവർക്ക് പ്രയോജനകരമായിട്ടുള്ളത്, പിന്നെ കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കുന്നതും ഹിതകരമായിട്ടുള്ള സംഭാഷണവും, പിന്നെ വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുക, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? വാക്മയ തപസ്സിൽ വരുന്നതാണ് അല്ലെ. പിന്നെ അത് ലാസ്റ്റ് വന്നിട്ട് ഏതാണ്? മാനസിക തപസ്. മാനസിക തപസ് എന്ന് പറയുമ്പോൾ സംതൃപ്തി, സംയത, മൗനം, ആത്മസംയമനം, സ്വഭാവത്തിൽ ഉണ്ടാകുന്ന ശുദ്ധി, ഇതൊക്കെ എന്താണ്? മാനസികമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞു. ഇനി തപസ് തന്നെ സാത്വികമായിട്ടാകാം, പിന്നെ രാജസികമാകാം, താമസികമാകാം. സാത്വികമാകുമ്പോ എന്താണ്? ഈ പറഞ്ഞ 3 കാര്യങ്ങളും ഈ രീതിയിൽ ശാരീരിക തപസ്സും, മാനസിക തപസ്സും, വാക്മയ തപസ്സും സ്വന്തം ആഗ്രഹത്തിനല്ലാതെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാനിൽ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറാണ്? സാത്വികമായിട്ടുള്ള തപസ്സായിട്ട് മാറാണ്. പക്ഷെ അത് മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്, ബഹുമതി നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണെങ്കിലോ അത് രാജസികമാണ്. അത് ക്ഷണികമായിരിക്കും, അനിശ്ചിതവുമായിരിക്കും. അതാണ് രാജസികമായിട്ടുള്ള തപസ്. ഇനി മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ടും അന്യരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടി, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് ചെയ്യുന്ന തരം തപസ് എന്താണ്? അത് താമസികമായിട്ടുള്ള തപസ്സാണെന്ന് മനസ്സിലായോ ഇത്രയും? ഇനി നമുക്ക് ദാനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അടുത്തത് ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. ഈ കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ഇനി ദാനം എങ്ങനെയാണ് പറയുന്നത്? കർത്തവ്യം എന്ന ബോധത്തോടെയും, ഇത് എൻ്റെ ഒരു കർത്തവ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്. 3 കാര്യം പറയുന്നുണ്ട്. ഒന്ന്, ഉചിതമായ സ്ഥലമായിരിക്കണം, വേണ്ടുന്ന കാലമായിരിക്കണം, അർഹിക്കുന്ന വ്യക്തിയായിരിക്കണം. ഇങ്ങനെ ചെയ്യപ്പെടുന്ന ദാനമാണ് എന്ത്? സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അപ്പൊ സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറഞ്ഞാൽ നമുക്ക് വിവേചന ബുദ്ധി ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ദാനം കൊടുക്കാൻ പാടില്ല. പിന്നെ പുണ്യസ്ഥലങ്ങളിൽ വെച്ച് ചന്ദ്രഗ്രഹണ മുഹൂർത്തത്തില്, മാസാന്ത്യത്തില് ഒരു വിശിഷ്ട ബ്രാഹ്മണനോ വൈഷ്ണവനോ ദാനം ചെയ്യണം. ക്ഷേത്രങ്ങളിൽ വെച്ചുള്ള ദാനം ഏറ്റവും നല്ലതാണ്. ദാനം ചെയ്യുമ്പോൾ പ്രതിഫലം ഒരിക്കലും പ്രതീക്ഷിക്കാനായിട്ട് നമ്മൾ പാടില്ല. പിന്നെ പാവങ്ങൾക്ക് അനുകമ്പയാൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അനുകമ്പയാൽ ചെയ്യുന്ന ദാനം ഉചിതം തന്നെയാ, പക്ഷെ എന്താണ്? അത് അർഹതയുള്ള വ്യക്തിക്കാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ ആ വ്യക്തിക്ക്, കൊടുക്കുന്ന വ്യക്തിക്ക് എന്താണത്? അത് ആത്മീയ പുരോഗതിക്ക് സഹായിക്കുന്ന രീതിയിലായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ദാനം കൊടുക്കുമ്പോൾ അത് അർഹതയുള്ളവർക്കാണോ എന്ന് നോക്കിയിട്ടായിരിക്കണം കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ അതെന്താണ് മാറും? അത് തിരിച്ച് ഓപ്പോസിറ്റ് ആക്ഷൻ ആണ് ഉണ്ടാവാനായിട്ട് പോകുന്നതെന്ന് പറയാം. അപ്പൊ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വെച്ചുകൊണ്ട് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യുന്ന ദാനം സാത്വികമാണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു
വ്യക്തി, ഭയങ്കര പാവപ്പെട്ട ഒരു വ്യക്തി, ഭയങ്കര അവശതയായിട്ടിരിക്കുന്ന വ്യക്തിയാണ്, ഭയങ്കര തീരെ വയ്യാന്നൊക്കെ നമുക്ക് തോന്നും. അപ്പൊ നമ്മ അങ്ങനത്തെ വ്യക്തി അയ്യോ പാവം തോന്നിട്ട് നമ്മളിപ്പോ അമ്പലത്തിന്റെ അവിടെ ഇവിടെ ഒക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ടാവും അങ്ങനത്തെ വ്യക്തികൾ. അപ്പൊ നമ്മൾ അവർക്ക് ഒരു പൈസ കൊടുത്തു, 50 രൂപ അല്ലെങ്കിൽ 100 രൂപ നമ്മൾ എടുത്ത് കൊടുത്തു. എന്നിട്ട് അപ്പൊ നമ്മളെ മനസ്സിൽ എന്താണ്, അവർക്ക് നമ്മൾ സഹായിച്ചു, അപ്പൊ അവര് പോയിട്ട് അത് എന്തെങ്കിലും ചെയ്യും എന്നുള്ള ചിന്തിക്കുന്നു. അയാള് നേരെ പോയിട്ട് ഇപ്പൊ എന്താ കള്ള് കുടിക്കാനായിട്ട് ബാറിൽ പോയിട്ട് കള്ള് കുടിച്ചു എന്ന് വിചാരിക്കും. അപ്പൊ അതെന്തായിട്ട് മാറി, നമ്മൾ ശരിക്കും എന്ത് ഉദ്ദേശിച്ചത്, ആ വ്യക്തിക്ക് നന്മ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ആ പൈസ കൊടുക്കുന്നത്. പക്ഷെ ആ വ്യക്തി എന്താ ചെയ്തത്, ആ വ്യക്തിക്ക് ഉപദ്രവം ഉണ്ടാക്കാണ്, ആ വ്യക്തിനെ ചുറ്റുപാടുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതിന്റെ പ്രോബ്ലം ആർക്കാ വരുന്നത്, നമുക്കാണ് വരുന്നത്. കാരണം നമ്മള് അർഹിക്കുന്ന വ്യക്തിക്കല്ല കൊടുത്തത്, ഉചിതമായ സ്ഥലത്തല്ല കൊടുത്തത്, വേണ്ട സ്ഥലത്ത് വെച്ചിട്ട് കൊടുക്കാത്തൊരു ദാനമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഇപ്പൊ അയാൾക്ക് ഭക്ഷണം വേണമെങ്കിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കാം നമുക്ക്, പക്ഷെ നമ്മൾ എന്ത് കൊടുക്കരുത്, പൈസ കൊടുക്കാൻ പാടില്ല. ഒരു തരത്തിലും നമ്മൾ അങ്ങനത്തെവർക്ക് ആർക്കും നമ്മൾ പൈസ കൊടുക്കാൻ പാടില്ല. കാരണം അത് തിരിച്ച് നമുക്ക് കൊടുക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ഇപ്പൊ ചില വ്യക്തികളെ കണ്ടാൽ നമുക്ക് തോന്നും, വളരെ രീതിയിൽ പാവം പറയുന്ന ഇങ്ങനെ കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര ദയവ് തോന്നും സ്വാഭാവികമായിട്ട്. പക്ഷെ നമ്മൾ എന്താണ്, അവർക്ക് എന്താണോ വേണ്ടത്, ഇപ്പൊ ഡ്രസ്സ് ഇല്ല ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക, ഭക്ഷണം ഇല്ല ഭക്ഷണം മേടിച്ചു കൊടുക്കുക, പക്ഷെ എന്ത് ചെയ്യരുത്, പൈസ കൊടുക്കരുത്. കാരണം അവരിങ്ങനെ എന്തെങ്കിലും രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം ആരനുഭവിക്കേണ്ടി വരാണ്, നമ്മൾ കൊടുക്കുന്ന വ്യക്തികൾ ആരാണോ അവർക്കും കൂടി അതിന്റെ കർമ്മം അനുഭവിക്കേണ്ടതായിട്ട് വരണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ദാനം ചെയ്യുമ്പോൾ എന്താണ്, അത് അർഹതപ്പെട്ട വ്യക്തികൾക്കാണോ എന്ന് നോക്കിയിട്ട് വേണം ദാനം ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ദാനം എന്താണ്, സാത്വികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. കർത്തവ്യം എന്ന ബോധത്തോടെ ഉചിതമായ സ്ഥലത്ത് വെച്ചുകൊണ്ട് ഉചിതമായ വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനമാണ് സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറഞ്ഞു. പിന്നെ അതിൽ നമ്മൾ എന്താ ആഗ്രഹിക്കാൻ പാടില്ല, പ്രതിഫലം ആഗ്രഹിക്കാനായിട്ട് പാടില്ല. ഇത് നന്ദഗോപുരല്ലേ, ഭഗവാൻ ജന്മം എടുത്തപ്പോ, ഭഗവാൻ അവതരിച്ചപ്പോ നന്ദഗോപുര് എല്ലാവർക്കും ദാനം കൊടുത്തു. അതെന്താണ്, സാത്വികമായിട്ടുള്ള ദാനം പറയാണ് ഇരുന്നിട്ട്. ഇനി അടുത്തത് രാജസികമായിട്ടുള്ള ദാനത്തെ കുറിച്ച് പറയുന്നത് എന്താണ്, യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ എന്തെങ്കിലും ഫലം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം എന്താണ്, രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയും. അപ്പൊ നമ്മൾ അതെന്താണ്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്നുണ്ട്, അതിൽ നിന്ന് നമ്മൾ ചെയ്തതിന് ഉപകാരം തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ എന്താണ്, പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യപ്പെടുന്നത്, അതായത് നമുക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല അത് ചെയ്യാനായിട്ട്, മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ അതെന്ത് തരത്തിലുള്ള ദാനമാണ്, രാജസികമായിട്ടുള്ള ദാനമാണ്. അപ്പൊ സ്വർഗത്തിലേക്കൊക്കെ പോകുന്നു വിചാരിച്ചുകൊണ്ട്, നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട്, മനസ്സോടെ, നമുക്ക് വിശ്വാസമില്ല, ആ മനസ്സോടെ ചെയ്യപ്പെടുന്ന ദാനം എന്താണ്, രാജസികമായിട്ടുള്ള ദാനമാണ്. പിന്നെ എന്തെങ്കിലും ഒരു ദാനം കൊടുത്തിട്ട് അയ്യോ എന്തോരം പൈസ എൻ്റെ പോയി, ഞാൻ ഇത്രയും പൈസ ചെലവാക്കിയാലോ എന്നൊക്കെ പറഞ്ഞ് പശ്ചാത്തപിക്കുന്നുണ്ട് അവര്. അങ്ങനെ ഉള്ള ദാനം എന്താണ്, അതും രാജസികമായിട്ടുള്ളതാണ് ദാനമാണ്. പിന്നെന്താ പറയുന്നത്, ഈ തരത്തില് വേദത്തിൽ പറയാത്ത രീതിയിൽ ഇപ്പൊ നമ്മളെ സുഖങ്ങളും നമ്മളുടെ സന്തോഷത്തിനും നമ്മൾ അതിന് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള ദാനങ്ങൾ മുഴുവൻ എന്തായിട്ട് മാറാണ്, രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യപ്പെടുന്ന ദാനം രാജസികമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി താമസികമായിട്ടുള്ള ദാനത്തെ കുറിച്ച് പറയാണ്. അത്തേശകാലേ യഥാനമാപ്യപാത്രപ്യസ്യ തീയതേ അസത്കൃതമവജ്ഞാതം തത്താമസാമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരവ് കൂടാതെ അവജ്ഞയോടെയും നൽകപ്പെടുന്നതും താമസികം എന്ന് പറയും. അപ്പൊ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായ വ്യക്തികൾക്ക് നൽകപ്പെടുന്ന ദാനം എന്താണ്, താമസികമായിട്ടുള്ള ദാനമാണ്. ആദരവ് കൂടാതെ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും എന്താണ്, താമസികമായിട്ടുള്ള ദാനം എന്ന് പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ ലഹരി പദാർത്ഥങ്ങൾക്ക്, ചൂതുകളിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ദാനം കൊടുത്തു കഴിഞ്ഞാൽ, പൈസ കൊടുത്തു കഴിഞ്ഞാൽ അതെന്താണ്, താമസികമായിട്ടുള്ള ദാനമാണ്. അതിനൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടില്ല. പിന്നെ ഇതൊക്കെ പാപകർമ്മം നമ്മൾ പാപം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദാനാർഹരായ ഒരാൾക്ക് അശ്രദ്ധമായി അവഗണനയോടെ നൽകപ്പെടുന്ന ദാനം എന്താണ്, താമസികമായിട്ടുള്ള. ഇപ്പൊ നമുക്കൊരു വ്യക്തിക്ക് ദാനം കൊടുക്കേണ്ട ഒരു വ്യക്തിയാണ്, ഇപ്പൊ
ചില ബ്രാഹ്മണന്മാര് നമുക്കറിയാം അല്ലെ, ബ്രാഹ്മണന്മാർക്ക് നമുക്ക് ദാനം കൊടുക്കേണ്ട വ്യക്തികളാണ്. പക്ഷെ അവർക്ക് നമ്മൾ അവജ്ഞയോടെ കൊടുക്കാണ്, ആദരം കൂടാതെ കൊടുക്കുകയാണെങ്കിൽ അതെങ്ങനെയുള്ള ദാനമായിട്ട് മാറാണ്? താമസികമായിട്ടുള്ള ദാനമായിട്ട് മാറാണ്. കാരണം അവർക്ക് അതിനുള്ള യോഗ്യതയുണ്ട്, പക്ഷെ നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യാതെ നമ്മൾ അവജ്ഞയോടെയാണ് അവർക്ക് ദാനം കൊടുക്കുന്നതെങ്കിൽ അത് താമസികമായിട്ടുള്ള എന്താണ് ദാനമാണെന്ന് പറയാം. അപ്പൊ 3 തരം ദാനത്തെ കുറിച്ച് നമ്മളിപ്പോ പറഞ്ഞു. സാത്വികമായിട്ടുള്ള ദാനം, രാജസികമായിട്ടുള്ളത്, പിന്നെ താമസികമായിട്ടുള്ള. അപ്പൊ ഫസ്റ്റ് സാത്വികമായിട്ടുള്ള ദാനം എന്താണ്? കർത്തവ്യ ബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം എന്താണ്? സാത്വികമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. പിന്നെ രാജസികം എന്ന് പറയുമ്പോൾ എന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ടും പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടും പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യപ്പെടുന്നത് രാജസികമായിട്ടുള്ളത്. താമസികം എന്ന് പറയുമ്പോഴോ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായ വ്യക്തികൾക്ക് ചെയ്യപ്പെടുന്ന ദാനം എന്താണ്? താമസികമായിട്ടുള്ളത്. പിന്നെ വ്യക്തികൾക്ക് അർഹതയുള്ള വ്യക്തികൾക്ക് ആദരം കൂടാതെ അവജ്ഞയോടെ ചെയ്യപ്പെടുന്നത് എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറഞ്ഞു. അപ്പൊ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു, തപസ്സിനെ കുറിച്ച് പറഞ്ഞു, ദാനത്തെ കുറിച്ച് പറഞ്ഞു, യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു. ഈ 4 കാറ്റഗറി നമ്മൾ ഇപ്പൊ മനസ്സിലാക്കി കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് എന്താ പറയണത്? സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത്. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ സംതൃപ്തിക്ക് വേണ്ടി, പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്നു. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത് സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ അപ്പൊ നമ്മള് സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ എന്താണ്? ഈ 3 വാക്കുകൾ ഭഗവാന്റെ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഇത് ഓം തത് സത്. ഈ 3 വാക്കുകളും എന്താണ്? ബ്രാഹ്മണൻ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചു പോന്നിരുന്നത്. അപ്പൊ ഈ 3 വാക്കുകൾ ഉപയോഗിക്കുന്നതിന്റെ കാരണം എന്താ പറയണത്? ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ യജ്ഞം ചെയ്യുമ്പോഴും ദാനം ചെയ്യുമ്പോഴും തപസ് ചെയ്യുമ്പോഴും എന്തൊക്കെ ചെയ്യുമ്പോഴും എന്താണ്? ഇതിപ്പോ രജഗുണം, തമോ ഗുണം, സത്വഗുണം ഏത് ഗുണത്തിനെ മുൻനിർത്തിയിട്ടായാലും ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താണ്? കുറെ പരിമിതികൾ നമുക്ക് വരുന്നുണ്ട്. നമുക്ക് അറിയാൻ സാധിക്കണം എന്നില്ല അല്ലെ? അപ്പൊ ഇത് ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ നമുക്ക് അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന എന്തോരോ പ്രവൃത്തിയും അതായിക്കോട്ടെ, അത് ആരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചെയ്യണം? ഭഗവാനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ഓർത്തുകൊണ്ട് ചെയ്യണം. അതുകൊണ്ട് ഭഗവാന്റെ സവിശേഷ നാമധേയമായ ഓം തത്സത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യുമ്പോഴും നമ്മൾ അതിന്റെ കൂടെ എന്ത് ചെയ്യണം? ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ ഓം തത്സത്ത് എന്ന് പറഞ്ഞ എന്താണ്? നമ്മളത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ അതിന്റെ കൂടെ എന്ത് കൂട്ടിച്ചേർക്കണം? ഓം തത്സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായി മാറി? ആ വാക്കുകള് ഭഗവാന്റെ നാമത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുണ്ടാകാവുന്ന എന്തെങ്കിലും രീതിയിൽ നമ്മൾ ചെയ്തിൽ അറിഞ്ഞോ അറിയാതെ നമ്മളിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അത് ഏൽക്കാതെ പോകാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് പറഞ്ഞിട്ട് ചെയ്യണം? ഓം തത്സത്ത് എന്ന് പറഞ്ഞിട്ട് ചെയ്യണം. ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നാമമാണ് അല്ലെ? ഭഗവാന്റെ നാമത്തിന് തുല്യം. ഭഗവാനും നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ ഓം എന്ന് പറഞ്ഞാല് ഭഗവാൻ തന്നെ, അല്ലെങ്കിൽ ഭഗവാന്റെ നാമത്തിന് തുല്യമാണ്. തത്ത് എന്ന് പറഞ്ഞാലോ അത് അതീന്ദ്രിയമാണ്. തത്ത് എന്ന് പറഞ്ഞാൽ അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. എന്ത്? തത്ത്. സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതമായിട്ടുള്ളത്. ശാശ്വതമായിട്ടുള്ളത് ആരാണ്? ഭഗവാൻ തന്നെയാണ് ശാശ്വതമായിട്ടുള്ളത്. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്നതാകുന്നു എന്നാണ് എന്തിന്റെ അർത്ഥം? ഓം തത്സത്ത്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് പറയണം? ഓം തത്സത്ത് എന്ന് പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ അതെന്താണ്? ഭഗവാന് സമർപ്പിച്ചിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. നമ്മൾ ആ സമയത്ത് ഭഗവാൻ ഓർക്കാണ് ചെയ്യുന്നത്. അപ്പോ അതിന്റെ ഫലങ്ങള് അത് ഗുണായിക്കോട്ടെ ദോഷായിക്കോട്ടെ അത് ആർക്ക് ഏൽക്കേണ്ടി വരുന്നില്ല? നമുക്ക് ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് പ്രവർത്തികൾ ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുക? ഓം തത്സത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യണം, നമ്മൾ ശ്രമിക്കണം. അപ്പൊ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഓ തത്സത്ത് എന്ന് പറയാം. അത് പരമപുരുഷന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മള് ഭഗവത്ഗീതയിൽ നമുക്ക് നിർദ്ദേശിച്ചു തരുന്നത്. അപ്പൊ യജ്ഞം ചെയ്യാം, ദാനം ചെയ്യാം, തപസ് ചെയ്യാം, എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഈ 3 വാക്കുകളോടെ അനുഷ്ഠിച്ചു കഴിഞ്ഞാല് അയാള് എന്താണ്? ഏത് സമയത്തും കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന വ്യക്തിയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ആ വ്യക്തിയെ
എന്തൊന്നും ബാധിക്കുന്നില്ല, ആ ചെയ്യുന്ന പ്രവർത്തികൾ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടായാൽ അതൊന്നും ബാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അയാൾക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാലും നമ്മൾ എന്ത് പറയണം? ഓം തത്സത് എന്ന് പറഞ്ഞിട്ട്, അതായത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം ആ പ്രവർത്തികൾ നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണത്? ഓം തത് വിഷ്ണു പരംപദം, വിഷ്ണുവിന്റെ പദം പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. അതുകൊണ്ട് തന്നെ ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത് എന്ന് പറയാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞം ചെയ്യുമ്പോഴും ദാനം ചെയ്യുമ്പോഴും തപസ്സുകൾ അനുഷ്ഠിക്കുമ്പോഴും അതീന്ദ്രിയവാദികള് പരമപുരുഷനെ പ്രാപിക്കുന്നതിനായിക്കൊണ്ട് ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പോ ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ആരംഭിക്കാനായിട്ട്. സാദിത്യാനപി സന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ എല്ലാ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. എന്താണ് പറഞ്ഞപ്പോ ഫല ഉദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യണം. അപ്പൊ ഫലം ആഗ്രഹിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട്, സത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ യജ്ഞവും ദാനവും തപസ്സും എല്ലാം ചെയ്യേണ്ടത്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഗുണമായാലും ദോഷമായാലും നമുക്കത് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തി, അത് ദാനമാവാം, തപസ്സാകാം, യജ്ഞങ്ങളാകാം, അത് ചെയ്യുമ്പോൾ നമ്മള് ഫലം ആഗ്രഹിക്കാതെ ഓം തത്സത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ അത് ചെയ്യാനായിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് സ്വഭാവനം എന്നാ പറയണത്. നമ്മളപ്പോ ഭഗവാന്റെ അടുത്തുനിന്ന് വന്നതാണെന്ന് ക്ലിയർ ആയിട്ടൂടെ പറയണ സ്വഭാവനമായ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താനായിട്ട് നമുക്ക് സാധിക്കും. അതായിരിക്കണം നമ്മളുടെ പ്രവർത്തികളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം, ഉദ്ദേശം. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും ഓം തത്സത്ത് എന്ന് ഉച്ചരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അപ്പൊ എല്ലാത്തിന്റെ ലക്ഷ്യം നമുക്കറിയാം, നിരപേക്ഷ തത്വം ഭഗവാനെ തന്നെയാണല്ലോ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടിയാണ്. അപ്പൊ ഭഗവാൻ പ്രസാദത്തിന് വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. എന്തിനാണ്? ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ എപ്പോഴൊക്കെയാണ് നമ്മൾ ഓം തത്സത് എന്ന് പറയേണ്ടത്? മെയിനായിട്ട് ദീക്ഷാ സമയത്ത്. ദീക്ഷ സ്വീകരിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴാണ്? രണ്ടാമത്തൊരു ജന്മമാണല്ലേ നമ്മളുടെ. ആ രണ്ടാമത്തൊരു ജന്മത്തിന്റെ സമയത്ത്, പിന്നെ അതുപോലെ തന്നെ പൂണൂല് ധരിക്കുമ്പോഴും ഓം തത്സത് എന്ന് മന്ത്രിക്കണം. പിന്നെ പരമപുരുഷനെ ലക്ഷ്യമാക്കിയുള്ള ഏത് പ്രവർത്തികൾ ചെയ്യുമ്പോഴും ഏത് യജ്ഞങ്ങളും ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഓം തത്സത് എന്ന് പറഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ എപ്പോഴൊക്കെയാണ് നമ്മൾ ഓം തത്സത് എന്ന് പറയേണ്ടത്? ഒന്ന് ദീക്ഷാ സമയത്ത്, ദീക്ഷ സ്വീകരിക്കുമ്പോ, പിന്നെ പൂണൂല് ധരിക്കുമ്പോ, പിന്നെ അതുപോലെ തന്നെ ഭഗവാനെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഏത് യജ്ഞത്തിലും അങ്ങനെ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഓം തത്സത്ത് എന്ന് ചൊല്ലിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഏതൊരു പ്രവൃത്തിയും. പിന്നെ ഭഗവാനിൽ വിശ്വാസമില്ലാതെ ഒന്നും നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. കാരണം ഭഗവാൻ കൃഷ്ണാവതാരത്തോടെ പരമപുരുഷന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും. അത് യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ വിശ്വാസമില്ലാതെയും ഭഗവാനിൽ വിശ്വാസമില്ലാതെ പിന്നെ അത് ശരിയായ നിർദ്ദേശം അനുസരിച്ചല്ലാതെ ചെയ്യുന്നതിന് യാതൊരു തരത്തിലുള്ള ഒരു ഫലം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. ഫസ്റ്റ് നമുക്ക് എന്ത് വേണം? ഭഗവാനില് വിശ്വാസം ഉണ്ടാവണം. അതിന് നമുക്കറിയാല്ലേ, നമ്മളൊരു ആധ്യാത്മിക ഗുരുവിലൂടെ നമുക്കിതൊക്കെ
കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഒരു ഗുരുവിനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പരിശീലനം നേടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഭഗവാനിൽ വിശ്വാസം വരും. അങ്ങനെ ആ വിശ്വാസം വരുന്നതിന് ശേഷം നമ്മൾ ഇങ്ങനത്തെ പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ ഉന്നതിയിലേക്ക് നയിക്കും. അതാണ് ഈ അധ്യായത്തിന്റെ തന്നെ മെയിൻ ആയിട്ട് ഉദ്ദേശം. എന്താണ്, ശ്രദ്ധാ വിഭാഗങ്ങളുടെ പേരില്ലേ, ആ വിശ്വാസത്തിനനുസരിച്ചാണ് നമ്മൾക്ക് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അധ്യായം ഇതൊരു അധ്യായമായിട്ട് തന്നെ പ്രഭാതർ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചെയ്യത് ആസാദിത്യുച്യതേ പാർത്ഥ നച തത്പ്രത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് എടുത്തു പറയുന്ന പോയിന്റ് ഇവിടെ. കാരണം ഭഗവാനിൽ വിശ്വാസം ഇല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടും, യജ്ഞം ചെയ്താലും ദാനം ചെയ്താലും തപസ് ചെയ്താലും അതെല്ലാം അസത്താണെന്നാ പറയുന്നത്. അതുകൊണ്ട് അതൊക്കെ നിഷ്പ്രയോജനങ്ങളാണ്. ഇപ്പൊ നമ്മള് നാമം ജപിക്കാൻ പറഞ്ഞാലും നമ്മൾ പറഞ്ഞ എന്താണ്, നാമം ജപിക്കുമ്പോ 4 മാല ജപിക്കുമ്പോ നമുക്ക് സമാധാനം കിട്ടുന്നു പറഞ്ഞു. അപ്പൊ നമുക്ക് സമാധാനം കിട്ടുന്നു പറഞ്ഞിട്ട് സമാധാനം കിട്ടുമോ? കാരണം നമുക്ക് അപ്പൊ എന്താണ് വരുന്നത്, അവിടെ ഭഗവാനിൽ വിശ്വാസം വരുന്നില്ല. നമുക്ക് വിശ്വാസം ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും എന്താണ്, നമുക്ക് അതിന് ഫലം കിട്ടുന്നില്ല. അതിനൊരു കഥ പറയുകയാണെങ്കിൽ, ഒരു ബ്രാഹ്മണൻ നീ ഉണ്ട് സ്ലൈഡ് ഉണ്ട്. അപ്പൊ ഒരു ബ്രാഹ്മണൻ എന്താണ്, ഒരു ബ്രാഹ്മണന്റെ അടുത്ത് എന്താ പറയാ, ഒരു കട നടത്താണ് അയാളുടെ. അപ്പൊ ഈ പാല് കൊണ്ടു കൊടുക്കുന്നുണ്ട്, കുട്ടിയൊന്നും പാല് കൊണ്ടു കൊടുക്കും. അപ്പൊ കടന്നിട്ടാണ് ആ കുട്ടി ബ്രാഹ്മണന് പാല് കൊണ്ടു കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ രാവിലെ തന്നെ പാല് വേണം, ബ്രാഹ്മണന് പാല് വേണം. അപ്പൊ ബ്രാഹ്മണൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, നല്ല അറിവുള്ള വ്യക്തിയാണ്, എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവർക്കും വേദങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ 2 ദിവസമായിട്ട് പാല് ലേറ്റ് ആയിട്ട് കൊണ്ടുതരുമ്പോ, കാരണം കടക്കാനായിട്ട് തോണി ഉണ്ടായിരുന്നില്ല. അപ്പൊ തോണി വന്നിട്ടാണ് ഈ കുട്ടി പാല് കൊണ്ടു കൊടുക്കുന്നത്. അപ്പൊ ബ്രാഹ്മണൻ പറഞ്ഞു, നേരത്തെ പാല് കൊണ്ടു തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ കുട്ടി പറഞ്ഞു, ഇങ്ങനെ തോണി കടന്നു വരാനായിട്ട് തോണി ഇല്ല, അതുകൊണ്ടാണ് ലേറ്റ് ആവണെന്ന്. അപ്പൊ ബ്രാഹ്മണൻ പറഞ്ഞു, ഈ എന്താ പറയുക, ഈ ഭൗതിക ലോകത്തില് ഭഗവാന്റെ നാമം ചൊല്ലി ചെയ്തു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് എന്താ ഉള്ളത്? ഭഗവാന്റെ നാമം ജപിച്ച് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സാഗരം മറികടക്കാനായിട്ട് സാധിക്കുമല്ലോ. സംസാര സാഗരത്തിൽ നിന്ന് മുക്തി നടക്കുന്നതല്ലേ എന്നൊക്കെ പറയില്ലേ, നമ്മൾ പറഞ്ഞില്ലേ, സംസാര സാഗരത്തിൽ നിന്ന് കരകയറ്റാനായിട്ട് ഭഗവാൻ വിചാരിച്ചാൽ മതി എന്നല്ല. അപ്പൊ അത് തന്നെ ബ്രാഹ്മണൻ പറഞ്ഞു. അപ്പൊ ഈ കുട്ടിയുടെ മനസ്സിൽ എന്താണ്, അപ്പൊ ഈ ഇത് കടക്കണമെങ്കിൽ നമുക്ക് എന്ത്, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമുക്ക് ഈ കടക്കാനായിട്ട് സാധിക്കില്ല, പുഴ കവർ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് ഈ കുട്ടി മനസ്സിൽ വിചാരിച്ചു. പക്ഷെ ബ്രാഹ്മണൻ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ 4 മണി ആയപ്പോഴേക്കും, വെളുപ്പിന് തന്നെ ഈ കുട്ടി എന്താണ്, പാലും കൊണ്ട് ബ്രാഹ്മണന്റെ അടുത്ത് എത്തണം. അപ്പൊ ഈ ബ്രാഹ്മണൻ അതിശയിച്ചു പോയി, ഇത്ര വെളുപ്പിന് നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു, തോണി കടന്നൊക്കെ പറഞ്ഞു. പറഞ്ഞില്ല, ഞാൻ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് കടന്നപ്പോ എനിക്ക് എന്താണ്, നന്നായിട്ട് കടക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇന്നലെ അങ്ങനല്ലേ പറഞ്ഞു തന്നത്, അപ്പൊ ഞാൻ അതേപോലെ ഒന്ന് ചെയ്തു, അപ്പൊ അത് ക്രോസ് ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ബ്രാഹ്മണന് വിശ്വസിക്കാൻ സാധിച്ചില്ല. ബ്രാഹ്മണൻ പറഞ്ഞു, വായോ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബ്രാഹ്മണനും ഈ കുട്ടിയും കൂടിയിട്ട് എന്താണ്, ഈ പുഴ നീന്തി കടക്കാനായിട്ട്, അപ്പൊ ഈ 2 പേരും നാമം ജപിച്ചുകൊണ്ട് പുഴ കടക്കാണ്. പുഴ കടക്കുമ്പോ ഈ കുട്ടി കൂളായിട്ട് ഈ ഡ്രസ്സൊന്നും നനയാതെ വെള്ളത്തിന്റെ മേലെ കൂടെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് കൂളായിട്ട് നടന്നു പോയി. പക്ഷെ ഈ ബ്രാഹ്മണനാണെങ്കിലോ നടന്ന് നേരെ വെള്ളത്തിലോട്ട് വീണു. കാരണം അയാളുടെ ചിന്ത എന്താണ്, ഒന്ന് ഫസ്റ്റ് അയാൾ ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ആൾക്ക് അതിൽ വിശ്വാസമില്ല. പിന്നെ രണ്ടാമത് അയാളുടെ ഡ്രസ്സ് നനയോ, അയാളുടെ ശ്രദ്ധ മുഴുവൻ എവിടെയായിരുന്നു, ആ നാമത്തിലല്ല അയാളുടെ ശ്രദ്ധ. അയാളുടെ ഡ്രസ്സ് നനയോ, അയാൾ വീഴോ, അയാൾക്ക് എന്തെങ്കിലും പറ്റോ എന്ന് മാത്രമായിരുന്നു ആ വ്യക്തിയുടെ ചിന്ത ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മള് ഭഗവാനിൽ വിശ്വസിച്ചാല് നമുക്ക് നടക്കാത്തതായിട്ട് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഭഗവാനിൽ വിശ്വസിക്കുക, നമുക്ക് എല്ലാ കാര്യങ്ങളും ഭഗവാൻ നടത്തി തരുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഭഗവാൻ നടത്തി തരും. നടത്തി തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാനും ചിന്തിക്കും, വേണോ എന്ന് ഭഗവാനും ചിന്തിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മള് ഭഗവാനിൽ വിശ്വസിക്കുക, നാമം ജപിക്കുക, വേറെ ഒന്നും നമ്മൾ ആലോചിക്കേണ്ട, നാമം ജപിച്ചുകൊണ്ടിരിക്കുക, അത് മാത്രം നമ്മൾ ചെയ്താൽ മതി. അതാണ് നമ്മളുടെ ഒരു വള്ളി. ഇവിടുന്ന് ഭൗതിക ലോകത്തുനിന്ന് ആ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോണ ഒരു, നമ്മൾ പറയില്ല, ഒരു കച്ചിത്തുരുമ്പ്, ഒരു ചരട് എന്ന് പറയില്ല, അതാണ് ഈ ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രം. ആ മന്ത്രം മാത്രം ജപിച്ചുകൊണ്ടിരുന്നാൽ മതി, വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോ ഹേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ, ശ്രീല പ്രഭുപാദിക്ക് ജയ, ശ്രീല ഗുരുദേവ്ക്ക് ജയ, നിതായ്
ഗുരുപ്രമാനന്ദ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ശ്ലോകം ക്വസ്റ്റ്യൻസ് പറയട്ടെ. ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിച്ച ചോദ്യം എന്തായിരുന്നു? അർജുനൻ എന്താ ചോദിച്ചത്? ശാസ്ത്രവിധികളെ ഒന്നും അനുസരിക്കാതെ പിന്തുടരാതെ സത്വഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്നവരെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? ഇത് എന്താണെന്നാണ് ചോദിച്ചത് അല്ലെ? അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടിയോ ഇപ്പൊ? സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ആരാധന ചെയ്തതിന് ഒരു ഗുണം അവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ള ഉത്തരം നമുക്ക് മനസ്സിലായോ? വ്യത്യസ്തമായ പ്രകൃതി ഗുണം സ്ഥിതി ചെയ്യുന്നവർ ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. അപ്പൊ അതനുസരിച്ചാണ് ഓരോരുത്തരുടെ സ്വഭാവം വരുന്നത്, അതനുസരിച്ചാണ് ഓരോരുത്തരുടെ കാര്യങ്ങൾ വരുന്നത്.